കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ പരിചോടങ്ങിരുന്നിട്ടു ഭൂമിയിൽ ജാതരായി ദുരിതം ചെയ്തു ചത്തവർ വന്നോരദുരിതത്തിൻ ഫലമായി പിന്നെ പോയി നരകങ്ങളിൽ വീഴുന്നു. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ സച്ചിദാനന്ദ നാരായണ ഹരേ സച്ചിദാനന്ദ നാരായണ ഹരേ. ഹരേ കൃഷ്ണ. പ്രണാമ മാതാജി. ഹരേ കൃഷ്ണ. പ്രണാമ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമ മാതാജി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. സമയായില്ലേ, നമുക്ക് തുടങ്ങാം അല്ലെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നമോ ഭഗവതി വാസുദേവായ. ഓം നമോ ഭഗവതി വാസുദേവായ. ഓം നമോ ഭഗവതി വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപ കഥാ മഹ്യം ദദാതി സോപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരോൻ വൈഷ്ണവം ച ശ്രീരൂപം സാഗ്രജാതം സഗണരഘുനാഥാന്വിതം തം സജീവം സാദേദം സാവധൂതം പരിജന സഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഗണലളിതാ ശ്രീ വിശാഖാന്വിതാംശ്ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗി ശ്രീരാധേ വൃന്ദാവനേശ്വരി ഋഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അധ്യായം 12 ഭക്തിയോഗം. നമ്മന്ന് 12ാമത്തെ അധ്യായം ഭക്തിയോഗത്തെ കുറിച്ചാണ് പറയുന്നത്. അപ്പോ ആദ്യത്തെ 6 അധ്യായം കർമ്മയോഗം നമ്മൾ പഠിച്ചു. രണ്ടാമത്തെ 6 അധ്യായം ഭക്തിയോഗമാണ്. അതില് 12ാമത്തെ അധ്യായം തന്നെ ഭക്തിയോഗത്തെ കുറിച്ചാണ് ഭഗവാൻ പറഞ്ഞിരിക്കുന്നത്. ഭക്തി അത്രയും പ്രധാനപ്പെട്ടതായതുകൊണ്ടാണ് അതിനെ കുറിച്ചിട്ട് പറഞ്ഞു തരുന്നത്. അപ്പൊ നമുക്ക് നോക്കാം. നമുക്കറിയാം 11ാമത്തെ അധ്യായത്തിൽ ലാസ്റ്റ് നമ്മൾ എന്താ പറഞ്ഞു നിർത്തിയിട്ടുണ്ടായിരുന്നത്? ഭഗവാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത് തന്നെ മത്കർമ്മ കൃന്മത്പരമോ മത്ഭക്ത സംഘവർജിത നിർവൈര സർവഭൂതേഷു യസ മാമേതി പാണ്ഡവ എന്ന് പറഞ്ഞല്ലേ. അതായത് എന്റെ ശുദ്ധ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന കാമ്യകർമ്മങ്ങളുടെയോ ഊഹാപോഹങ്ങളുടെയോ മാലിന്യം കൂടാതെ എനിക്ക് വേണ്ടി കർമ്മം ചെയ്യുകയും എന്നെ ജീവിതത്തിൽ പരമലക്ഷ്യമായി കരുതുകയും ചെയ്യുന്നവരെ എന്താണ് സുഹൃത്ത് രൂപേണ പെരുമാറുകയും ചെയ്യുന്ന ഭക്തൻ നിശ്ചയമായും എന്നെ പ്രാപിക്കുമെന്നാണ് ഭഗവാൻ ആ ലാസ്റ്റ് ശ്ലോകത്തിൽ പറഞ്ഞു നിർത്തിയത്. ഭഗവാനെ പ്രാപിക്കും. എങ്ങനെ? ഭഗവാനിൽ മാത്രം അർപ്പിച്ചുകൊണ്ട് കർമ്മം ചെയ്യുക. ഭഗവാന് വേണ്ടിയിട്ട് എപ്പോഴും ചിന്തിച്ച് ഭഗവാന് വേണ്ടി പ്രവർത്തിക്കുന്നവർക്ക് ഭഗവാൻ എന്താ പറയുക, ഭഗവാൻ അവർക്ക് ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കുമെന്നാണ് ലാസ്റ്റ് ശ്ലോകത്തിൽ പറഞ്ഞു നിർത്തിയത്. അത് ചെയ്യാനുള്ള എങ്ങനെയൊക്കെയാണ് അത് ചെയ്യേണ്ടത്, അത് ഉള്ള കാര്യങ്ങളൊക്കെയാണ് നമുക്ക് ഈ അധ്യായത്തില് ഭഗവാൻ പറഞ്ഞു തരുന്നത്. അപ്പൊ ഇനി അത് എങ്ങനെയൊക്കെ ചെയ്യാൻ സാധിക്കും, ആ കർമ്മം എങ്ങനെ ചെയ്യാം, അത് നമ്മളെ പരമ ലക്ഷ്യമാക്കി എങ്ങനെ നമുക്ക് മാറ്റാൻ സാധിക്കും. അപ്പൊ നമുക്ക് ഈ പറയുന്ന രീതിയിൽ ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ അനുസരിച്ച് ചെയ്യാൻ പറ്റില്ലെങ്കിൽ വേറെ എന്തൊക്കെ മാർഗത്തിലൂടെ നമുക്ക് അതൊക്കെ ചെയ്യാൻ സാധിക്കും എന്നൊക്കെയാണ് ഭഗവാൻ ഈ അധ്യായത്തിലൂടെ അർജുനന് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പൊ
ഭക്തി എങ്ങനെ പരിശീലിക്കണം എന്നുള്ളതാണ് നമുക്ക് നോക്കാം ഈ അധ്യായത്തില് പറയുന്നത്. ഫസ്റ്റത്തെ ശ്ലോകം അർജുനൻ ചോദിക്കാണ്, ഏവം സതതയുക്താ യേ ഭക്താ സ്വാം പരിപാസത്തെ യേ ചാപ്യക്ഷര അവ്യക്തം തേഷാം യോഗവിത്തമഃ. അർജുനൻ ചോദിച്ചു, അർജുനൻ എന്താ ചോദിക്കുന്നത്? എല്ലാ സമയവും അങ്ങയുടെ ഭക്തി സേവനത്തിൽ തന്നെ ഉചിതമായി ഏർപ്പെട്ടു പോരുന്നവരോ അതോ പ്രത്യക്ഷമല്ലാത്ത അവ്യക്ത ബ്രഹ്മത്തെ ഉപാസിക്കുന്നവരോ ആരാണ് കൂടുതൽ പരിപൂർണതയുള്ളവർ? അർജുനൻ എന്താ ചോദിക്കുന്നത്? എല്ലാ സമയത്തും ഭഗവാന്റെ സേവനം ചെയ്തു പോരുന്നവരാണോ, ഭഗവാന്റെ ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടു പോകുന്നവരാണോ, അതോ പ്രത്യക്ഷമല്ലാത്ത അവ്യക്തയുടെ ബ്രഹ്മത്തിൽ ഉപാസിക്കുന്നവരാണോ, ആരാണ് കൂടുതൽ പരിപൂർണതയുള്ളവരെന്നാണ് ആര് ചോദിക്കുന്നത്? അർജുനൻ ഭഗവാന്റെ അടുത്ത് ചോദിക്കുന്നത്. കാരണം രണ്ടു തരത്തിലുണ്ടല്ലേ, വ്യക്തിഗതവാദികളുണ്ട്, അവ്യക്തിഗതവാദികളുണ്ട്. വ്യക്തിഗതവാദികൾ എന്താണ്? ഭഗവാനെ ഒരു വ്യക്തിയുടെ രൂപത്തില് ഭഗവാനെ നമ്മൾ എന്താ പറയുന്നത്, ഭഗവാനെ ആരാധിച്ച് ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ട് പോരുന്നവരാണ്, ഭക്തിയുടെ സേവനം ചെയ്തു പോരുന്നവരാണ് വ്യക്തിഗതവാദികള്. അവ്യക്തവാദികള് സേവനത്തിൽ ഏർപ്പെടുന്നുണ്ട്, പക്ഷെ അവരെന്താണ്, നേരിട്ട് ഭഗവാനായിട്ട് യാതൊരു കണക്ഷനും അവർക്കില്ല, ഭഗവാനെ സേവിക്കുന്നില്ല. അവര് ആ നിരാകാര ബ്രഹ്മത്തിലാണ് അവരെന്ത് ചെയ്യുന്നത്, അവര് ആരാധിക്കുന്നത്. അപ്പൊ ലാസ്റ്റ് അവര് നിരാകാര ബ്രഹ്മത്തിലാണ് അവര് ലയിച്ചു ചേരുന്നത്, ഭഗവാന്റെ ഒരു പ്രകാശത്തിൽ. നമ്മളത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ രണ്ടു തരത്തിലുണ്ട്, വ്യക്തിഗതവാദികളുണ്ട്, അവ്യക്തിഗതവാദികളുണ്ട്. അപ്പൊ അർജുനൻ ചോദിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ ഏതാണ് നല്ലതെന്നാണ് അർജുനൻ ചോദിക്കുന്നത്. പ്രത്യക്ഷമല്ലാത്ത അവ്യക്ത ബ്രഹ്മത്തെ ആരാധിക്കുന്നവരാണോ അതോ ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടു പോരുന്നവരോ ആരാണ് നല്ലതെന്നാണ് ചോദിക്കുന്നത്. അപ്പൊ ഈ അധ്യായത്തിൽ എന്താണ് ചൂണ്ടിക്കാട്ടിക്കുന്നത്? ഈ പരമസത്യത്തെ സാക്ഷാത്കരിക്കാനായിട്ടുള്ള പ്രക്രിയയില് ഭക്തിയോഗം, അതായത് ഭക്തിയുടെ സേവനം. ഭക്തി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭക്തിയുടെ സേവനം എന്നാണ് പ്രഭാതർ പറയുന്നത്. അപ്പൊ ഭക്തി എന്ന് പറഞ്ഞാൽ ഭക്തിയുടെ സേവനം, അതായത് നമുക്കിപ്പോ ഒരാളടുത്ത് നമുക്ക് ഭക്തി എന്ന് പറയുന്നത് ഭഗവാനോട് ഒരു സ്നേഹം കാണിക്കുകയാണ് അല്ലെ. നമ്മള് സ്നേഹം കാണിക്കുന്നത് എങ്ങനെയാണ്? നമ്മൾ അവർക്ക് വേണ്ടി സേവനങ്ങൾ ചെയ്തുകൊണ്ടാണ്. ഇപ്പൊ നമുക്ക് നമ്മളെ മക്കളോട് സ്നേഹം ഉണ്ടെങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്? അവർക്ക് വേണ്ടുന്ന കാര്യങ്ങൾ, അവർ ആഗ്രഹിക്കുമ്പോഴേക്കും അവർക്ക് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കും. അങ്ങനെയാണ് നമ്മൾ അവരുടെ അടുത്ത് സ്നേഹം പ്രകടിപ്പിക്കേണ്ടത്. അതേപോലെ തന്നെ ഭഗവാന്റെ അടുത്ത് സ്നേഹമുണ്ട്, ഭഗവാനോട് ആരാധനയുണ്ട്, നമ്മൾ എങ്ങനെയാ കാണിക്കേണ്ടത്? ഭഗവാന് സേവ ചെയ്തുകൊണ്ടാണ് നമ്മൾ കാണിച്ചു കൊടുക്കേണ്ടത്. അപ്പൊ ഭക്തിയുടെ സേവനം എന്ന് പറയുന്നതാണ്, ഭക്തി എന്ന് പറയുന്നത് ഭക്തിയുടെ സേവനമാണ്. അപ്പൊ നമ്മൾ ചെയ്യേണ്ടത് ഭഗവാന് സേവനം ചെയ്തുകൊണ്ടാണ്. അതാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ളതെന്നാണ് ഈ അധ്യായത്തിലൂടെ ഭഗവാൻ നമുക്ക് തർപ്പിച്ച് പറഞ്ഞു തരുന്നത്. അപ്പൊ ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടുന്നവര്, ഭക്തിപൂർവ്വം ഭഗവാനെ നേരിട്ട് ആരാധിക്കുന്നവരായിരിക്കും. അവര് വ്യക്തിഗതവാദിയാണ്, ഭഗവാനെ വ്യക്തി രൂപത്തിൽ ആരാധിക്കുന്നവരാണ്. അവ്യക്തിഗതവാദികൾ എന്താണ്? അവ്യക്തിഗതവാദികൾ വ്യക്തി ശൂന്യരാണ്. അവര് ഭഗവാന് എന്താ ചിന്തിക്കില്ല, ഭഗവാൻ ഒരു രൂപമുണ്ടെന്ന് ചിന്തിക്കാത്തവരാണ്. അവരും പക്ഷെ ലാസ്റ്റ് എവിടേക്കാണ്, കുറെ അവസാനം അവരും ഭഗവാനിലേക്ക് തന്നെ എത്തിച്ചേരും. പക്ഷെ എന്താണ്, സമയം പിടിക്കുന്ന പറയുന്നത്. അപ്പൊ കൃഷ്ണന്റെ അടുത്ത് ഭഗവാൻ അർജുനൻ ഇങ്ങനെ ഒരു കാര്യം ആവശ്യപ്പെടുന്നതിന്റെ കാര്യം എന്താണ്? ശരിക്കും അർജുനൻ എന്തിനാണ് പ്രോത്സാഹിപ്പിക്കുന്നത്? അർജുനന്റെ നിലപാട് ശരിയാണോ എന്നറിയാനാണ് അർജുനൻ ചിന്തിക്കുന്നത്. അർജുനന് ഭഗവാന്റെ വ്യക്തിഗത രൂപത്തിനോടാണ് അർജുനന് ഇഷ്ടം. അപ്പൊ അർജുനൻ ചിന്തിക്കുന്നത് അതാണോ എന്ന്, അർജുനൻ ചെയ്തത് ശരിയാണോ എന്ന് കൂടി അർജുനൻ അറിയാൻ ആഗ്രഹിക്കുന്നുണ്ട്. അർജുനൻ അവ്യക്തിഗതമായിട്ടുള്ള അതിനല്ല ആരാധിക്കുന്നത്. അർജുനൻ ആരെയാണ് ആരാധിക്കുന്നത്? ഭഗവാന്റെ വ്യക്തിഗത രൂപത്തെ ആരാധിക്കുന്നതാണ്. അപ്പൊ ആധ്യാത്മിക ലോകത്തിലായിക്കോട്ടെ ഭൗതിക ലോകത്തിലായിക്കോട്ടെ ധ്യാനം ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര പ്രയാസമുള്ള ഒരു കാര്യമാണ്. അപ്പൊ ഈ ധ്യാനത്തിലൂടെ ആയാലും എന്താണ് ചെയ്യുന്നത്? അപ്പൊ അർജുനന്റെ സംശയം അതാണ്. അപ്പൊ ഇങ്ങനെ ഇവര് ധ്യാനത്തിലൂടെ അവ്യക്തിഗതവാദികൾ എന്താണ്, ആദ്യം ഭഗവാന്റെ ആ ബ്രഹ്മത്തെ, അതായത് അവ്യക്തിഗതമായ രൂപത്തെ ആരാധിക്കാണ്. പിന്നെ അതിനുശേഷം എന്താണ്, പൂർണ്ണമായും പിന്നെ അതിനുശേഷം അവര് എന്തിലേക്ക് മാറാണ് ചെയ്യുന്നത്? ഭഗവാന്റെ വ്യക്തിഗത രൂപത്തിലേക്ക് അത് ധ്യാനത്തിലൂടെ പിന്നെ പതുക്കെ മാറാണ് ചെയ്യുന്നത്. അപ്പൊ അർജുനൻ ചോദിക്കാണ്, ഇതൊരു സമയം പാഴാക്കലാകുമെന്ന്. അങ്ങനെ പൂർണ്ണമായിട്ടും ഭഗവാൻ അറിയാൻ കഴിയുന്നില്ല ആ വ്യക്തിഗത ഭാവത്തിലുള്ളവർക്ക്. അങ്ങനെ അത് സമയം പാഴാക്കലാണോ എന്നാണ് അർജുനന്റെ സംശയം. അപ്പൊ അവ്യക്തിഗത രൂപത്തിലേക്കാളും ഭഗവാന്റെ വ്യക്തിഗത രൂപത്തിൽ ആസക്തനാവുന്നതല്ലേ ഉത്തമം? എന്തുകൊണ്ടാണ്? മറ്റെല്ലാ രൂപവും മനസ്സിലാക്കുന്നതോടൊപ്പം കൃഷ്ണന്റെ പ്രേമത്തിനൊരു തടസ്സം ഉണ്ടാകുന്നില്ല. അപ്പൊ ഭഗവാനെ മനസ്സിലാക്കാനായിട്ട് വ്യക്തിഗത രൂപമാണ് ഏറ്റവും നല്ലത് അല്ലേ എന്നാണ് ആരുടെ സംശയം? അർജുനന്റെ സംശയം വരുന്നത്. അപ്പൊ അർജുനൻ ഭഗവാന്റെ വ്യക്തിഗത രൂപത്തെ ആരാധിക്കുകയാണ്. അപ്പൊ അർജുനൻ ആ സംശയം ക്ലിയർ ആക്കണമായിരുന്നു. അപ്പൊ അതുകൊണ്ടാണ് അർജുനൻ ഭഗവാന്റെ അടുത്ത് ഇങ്ങനൊരു ചോദ്യം ചോദിക്കുന്നത്, ഏതാണ് നല്ലതെന്ന്? പ്രത്യക്ഷ ബ്രഹ്മത്തെ ആരാധിക്കുന്നവരോ അതോ
ഭക്തിയുടെ സേവനം ചെയ്യുന്നവരോ ആരാണ് കൂടുതൽ പരിപൂർണതയുള്ളവരെന്ന് അർജുനൻ അറിയാനായിട്ട് ആഗ്രഹിക്കുകയാണ് ഇവിടെ. അപ്പൊ ഭഗവാൻ എന്താ അതിന് മറുപടി പറയുന്നത്? ഭഗവാൻ പറയാണ്, ശ്രീ ഭഗവാനുവാച മയ്യാവേശ്യമനോ യേ മാം നിത്യയുക്ത ഉപാസത്തെ ശ്രദ്ധയാ പരയോപേതാസ്തേ മേ യുക്തതമാ മതഃ. ഭഗവാൻ എന്താ പറയുന്നത്? തന്റെ വ്യക്തി പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, എന്റെ വ്യക്തി രൂപത്തിൽ തന്നെ മനസ്സുറപ്പിച്ച് അതീന്ദ്രിയമായ ദൃഢവിശ്വാസത്തോടെ എല്ലായ്പ്പോഴും എന്നെ ആരാധിക്കുന്നതിൽ മുഴുകിയിരിക്കുന്നവരാണ് ഏറ്റവും പരിപൂർണതയുള്ളവരെന്ന് ഞാൻ കരുതുന്നു. അപ്പൊ ഭഗവാൻ പറയാണ്, ഭഗവാന്റെ വ്യക്തി രൂപത്തിൽ തന്നെ മനസ്സുറപ്പിച്ച് അതീന്ദ്രിയമായ ദൃഢവിശ്വാസത്തോടെ എല്ലായ്പ്പോഴും എന്നെ ആരാധിക്കുന്നതിൽ മുഴുകിയിരിക്കുന്നവരാണ് ഏറ്റവും പരിപൂർണതയുള്ളവരെന്ന് ഭഗവാൻ കരുതുന്നു എന്ന് പറയണം. അപ്പൊ ഭഗവാന്റെ വ്യക്തിഗത രൂപത്തെ ആരാധിക്കുന്നതാണ് ഏറ്റവും പരിപൂർണതയുള്ളവരെന്നാണ് ഭഗവാൻ ഇവിടെ കൺക്ലൂഷൻ ആയിട്ട് അർജുനന് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പൊ തന്റെ വ്യക്തി രൂപത്തിൽ മനസ്സിനെ ഏകാഗ്രഹിച്ചു കഴിഞ്ഞാൽ എന്താണ്? അവർക്ക് പരിപൂർണത നേടാൻ സാധിക്കുമെന്ന് ഭഗവാൻ ഇവിടെ അർജുനന് കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെ കൃഷ്ണാവബോധം ഉറച്ചൊരു വ്യക്തി എന്താണ്? അയാൾക്ക് ഭൗതികമായിട്ടുള്ള യാതൊരു പ്രവർത്തനങ്ങളില്ല. അയാൾ ചെയ്യുന്നതല്ലാതെ എന്താണ്? ഭഗവാൻ അർപ്പിച്ചുകൊണ്ടായിരിക്കും ആ ഒരു ഭക്തൻ ചെയ്യുന്നത്. എല്ലാ സമയത്തും ഭഗവാന്റെ ഉപാസനയിൽ അയാൾ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയായിരിക്കും ചെയ്യുന്നത്. ചിലപ്പോ ജപിച്ചുകൊണ്ടിരിക്കാം, ചിലപ്പോ ഭഗവാനെ കുറിച്ചുള്ള കഥകൾ കേട്ടുകൊണ്ടിരിക്കാം, ഭഗവാനെ കുറിച്ചുള്ള കഥകൾ വായിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും, ചിലപ്പോ പ്രസാദം പാകം ചെയ്തുകൊണ്ടിരിക്കും, അല്ലെങ്കിൽ അതിനു വേണ്ട കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കാം. എന്ത് ചെയ്താലും എന്താണ്? ചെയ്യുന്ന എല്ലാ പ്രവർത്തികളും ഭഗവാനുമായിട്ട് കണക്ട് ചെയ്തിട്ടാണ് ആര് ചെയ്യുന്നത്? ഇങ്ങനെയുള്ളവര് ചെയ്യുന്നത്, ഭക്തന്മാര് ചെയ്തുകൊണ്ടിരിക്കുക. അതായത് ഒരു നിമിഷം പോലും താൻ ചെയ്യുന്ന കർമ്മങ്ങള് വെറുതെ പാഴാക്കുന്നില്ല, എല്ലാതും ഭഗവാനുമായിട്ട് കണക്ട് ചെയ്തുകൊണ്ടാണ് അവർ ചെയ്യുന്നത്. അപ്പൊ ഏറ്റവും നല്ലത് ഏത് തന്നെയാണെന്നാ പറയണത്? വ്യക്തിഗത രൂപത്തിൽ തന്നെ മനസ്സുറപ്പിച്ച് ഭഗവാനെ ആരാധിക്കുന്നവര്, ഭക്തിയുടെ സേവനം ചെയ്യുന്നവരാണ് ഏറ്റവും പരിപൂർണയുള്ളതെന്ന് പറയാണ്. നമ്മൾ ഭഗവാനെ അലങ്കരിക്കുക, ഭഗവാനെ മാല കെട്ടി കൊടുക്കുക, ഭഗവാൻ നമുക്ക് അതൊക്കെ ചെയ്യാനായിട്ട് ഭയങ്കര സന്തോഷമായിരിക്കും. ഏത് സമയത്ത് നമ്മൾ മക്കളെ ഒരുക്കുന്നത് പോലെ, മക്കളെ നമ്മൾ ഒരുക്കുമ്പോ എങ്ങനെയാണ് ചെയ്യുന്നത്? നമുക്ക് കുട്ടികളെ ചെറിയ പ്രായത്തിൽ നമ്മൾ കുട്ടികളെ ആവുമ്പോ നമ്മൾ അവരെ കണ്ണെഴുതിക്കുക, അവരെ പൊട്ടു തൊടിക്കുക, അവർക്ക് വേണ്ട ഡ്രസ്സുകൾ മേടിച്ചു കൊടുക്കുക, അവരത് ഇടിച്ചു കൊടുക്കുക, അതൊക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു സന്തോഷമാണ് അല്ലെ? അതേപോലെ തന്നെ നമ്മൾ എന്താ ചെയ്യുന്നത്? ഇവിടെ ഭഗവാനെ വ്യക്തിഗത രൂപത്തിൽ ആരാധിച്ചുകൊണ്ടിരിക്കുമ്പോ ഭഗവാന് വേണ്ടിയിട്ട് നമ്മൾ പുറത്തു പോകുമ്പോ സാധനങ്ങൾ മേടിക്കുമ്പോ ഭഗവാന് വേണ്ടിയിട്ട് മാല മേടിക്കുന്നു, ഭഗവാന് വേണ്ടിയിട്ട് ഡ്രസ്സ് മേടിക്കുന്നു, അതൊക്കെ ഭഗവാൻ ഇടിക്കാൻ വേണ്ടിയിട്ട്. അതായത് നമ്മള് എങ്ങനെയാണ് നമ്മളൊരു മക്കളെ നോക്കുന്ന പോലെ, നമ്മൾ ഏത് ഭാവത്തിലാണോ ഭഗവാൻ ആരാധിക്കുന്നത് അപ്പൊ അതേപോലെ നമ്മൾക്ക് അതിനനുസരിച്ച് നമുക്ക് അതിലേക്ക് തന്നെ ചെയ്യാനായിട്ട്, അതായത് നമ്മൾ ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളും ഭഗവാനായിട്ട് കണക്ട് ചെയ്ത് ചെയ്യാണ് ചെയ്യുന്നത് നമ്മള്. അടുത്തതിൽ എന്താ പറയുന്നത്? ഇരുന്നിട്ട് ഏതക്ഷരമനിർദ്ദേശ്യ അവ്യക്തം പരിഭാസത്തെ സർവത്രഗമചിന്യം ച കുടസ്ഥാമചലം ധ്രുവം സംനിയമേന്ദ്രിയാഗ്രാമം സർവത്ര സമബുദ്ധയഃ തേ പ്രാപ്നുവന്തി മാമേവ സർവഭൂതാഹിതേരം തതഃ. ഇവിടെ എന്നാൽ ഇന്ദ്രിയങ്ങളെല്ലാം നിയന്ത്രിച്ച് എല്ലാവരിലും സമഭാവനയോടെ ജീവികളുടെയും നന്മയിൽ തൽപരരായിക്കൊണ്ട് ഇന്ദ്രിയങ്ങൾക്ക് ഗോചരമല്ലാത്തതും അവ്യക്തവും സർവവ്യാപ്തവും അചിന്യവും സ്ഥിരവും മാറ്റമില്ലാത്തതും ഉറച്ചതും ആയതിനെ നിരപേക്ഷ തത്വത്തിന്റെ വ്യക്തിശൂന്യ സങ്കല്പത്തെ പൂർണ്ണമായും ഉപാസിക്കുന്നവരും ഒടുവിൽ എന്നെ തന്നെ പ്രാപിക്കുന്നു. ഭഗവാൻ ഇവിടെ എന്താ പറഞ്ഞത്? അപ്പൊ വ്യക്തിഗതത്തിനും അവ്യക്തിഗതത്തിനും ചോദിക്കുമ്പോ വ്യക്തിഗതമാണ് ഭക്തിയുടെ സേവനം ചെയ്യുക. ഭഗവാനെ വ്യക്തി രൂപത്തിൽ ആരാധിച്ച് ഭക്തിയുടെ സേവനം ചെയ്യുന്നതാണ് എന്തുകൊണ്ടും നല്ലത്, പരിപൂർണത കിട്ടാന്നുള്ളത് ഭഗവാൻ നമ്മോട് കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞു തന്നു. പക്ഷെ ഇവിടെ ഭഗവാൻ പറയാണ്, പക്ഷെ പരിശ്രമിച്ചു കഴിഞ്ഞാല് അവരും ഒടുവിൽ എന്നിൽ തന്നെ എത്തിച്ചേരുന്നു എന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പൊ അവ്യക്തിഗതവാദികളും പരിശ്രമിച്ചു കഴിഞ്ഞാൽ അവരും ലാസ്റ്റ് എവിടേക്ക് തന്നെ എത്തും? എന്നിലേക്ക് തന്നെ എത്തുമെന്ന് ഭഗവാൻ ഇവിടെ പറയാണ്. എല്ലാ ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിച്ച് എല്ലാവരിലും സമഭാവനയുടെ സർവ്വജീവികളുടെയും നന്മയിൽ തൽപരരായിക്കൊണ്ട് ഇന്ദ്രിയങ്ങൾക്ക് ഗോചരമല്ലാത്തതും അവ്യക്തവും സർവവ്യാപ്തവും അചിന്യവും സ്ഥിരവും മാറ്റമില്ലാത്തതും ഉറച്ചതും ആയതിനെ, അതായത് നിരപേക്ഷ തത്വത്തിന്റെ വ്യക്തിശൂന്യ സങ്കല്പത്തെ പൂർണ്ണമായും ഉപാസിക്കുന്നവരും ഒടുവിൽ എന്നെ തന്നെ പ്രാപിക്കുന്നു. അപ്പൊ ഇവരും ലാസ്റ്റ് ഭഗവാനിൽ തന്നെ എത്തുന്നെന്ന് പറയാണ്. അതായത് പരമദിവ്യോത്തമ പുരുഷനായ കൃഷ്ണനെ നേരിട്ട് ആരാധിക്കാതെ പരോക്ഷമായ പ്രക്രിയകളിലൂടെ
അതേ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാൻ പരിശ്രമിക്കുന്നവരും ഒടുവിൽ എവിടേക്ക് തന്നെ എത്താണ്? ഭഗവാനിലേക്ക് തന്നെ എത്താനായിട്ട് സാധിക്കും. അതായത് നമുക്ക് ഉദാഹരണം, ഒരു ജ്ഞാനി എന്താണ്? ഭഗവാനെ കുറിച്ച് അറിയുന്നു. ആ ജ്ഞാനി ഭഗവാനെ കുറിച്ച് അറിയേണ്ടതെല്ലാം അറിഞ്ഞു കഴിഞ്ഞാൽ അനേക ജന്മങ്ങൾക്കും ശേഷമായിരിക്കും ആ വ്യക്തി ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കി സർവവും ഭഗവാന് സമർപ്പിക്കേണ്ട ഒരു സ്റ്റേജിൽ എത്തിക്കഴിയുമ്പോഴാണ് അയാൾക്ക് ഭഗവാനെ കുറിച്ച് അറിയാൻ സാധിക്കുന്നില്ല. കാരണം ആ ജ്ഞാനിക്ക് അങ്ങനെ ജ്ഞാനികൾ എങ്ങനെയാണ് ഭഗവാനെ കുറിച്ച് ഫുള്ള് മനസ്സിലായാൽ മാത്രമേ സർവ്വതും സമർപ്പിക്കുന്നുള്ളൂ. അപ്പൊ അതിന് ചിലപ്പോ ബഹുനാം ജന്മനാമന്തി എന്ന് പറഞ്ഞില്ലേ, കുറെ ജന്മങ്ങൾ ചിലപ്പോ എടുക്കേണ്ടി വരും. അങ്ങനെ സർവവും വസുദേവൻ തന്നെയാണ്, സർവവും വസുദേവനാണെന്ന് മനസ്സിലാക്കിയതിന് ശേഷമായിരിക്കും ഭഗവാന് സമർപ്പിക്കുന്നത് സർവവും. അപ്പോ കുറെ ജന്മങ്ങൾ തന്നെ വേണ്ടി വരും. എണ്ണമറ്റ ജന്മങ്ങൾക്ക് ശേഷം ആ ഒരു ജ്ഞാനം പൂർണ്ണമാകുമ്പോഴാണ് അവരെന്ത് ചെയ്യണത്? ഭഗവാന് സ്വയം സമർപ്പിക്കുന്നത്. അപ്പോ അങ്ങനെ ചെയ്തു വരുമ്പോ അങ്ങനെ ചെയ്യുമ്പോ എന്താണ്? കുറെ ജന്മങ്ങൾ എടുക്കേണ്ടി വരും. പക്ഷെ എങ്കിലും ഇവരെല്ലാവരും എവിടേക്ക് തന്നെ എത്തുന്ന പറയാണ്? ഭഗവാനിലേക്ക് തന്നെ എത്തുമെന്നുള്ളത് എടുത്തു പറയാണ്. അപ്പൊ ഇങ്ങനെയുള്ളവര് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുകയും പിന്നെ അതേപോലെ തന്നെ എല്ലാ സേവനങ്ങളിലും ഏർപ്പെട്ടുകൊണ്ട് സർവ്വജീവികളുടെയും ക്ഷേമപ്രവർത്തനങ്ങളിലൊക്കെ വ്യാപൃതരാവുകയും ചെയ്ത് പൂർണ്ണ സാക്ഷാത്കാരം കൊണ്ട് എന്ത് ചെയ്യും? കൃഷ്ണനെ സമീപിക്കാനായിട്ട് ഇവർക്ക് സാധിക്കുമെന്ന് പറയാണ്. അപ്പൊ ഇവർക്കും ഭഗവാനിലേക്ക് എത്താനായിട്ട് സാധിക്കും. പക്ഷെ എന്താണ്? ചിലപ്പോ അനേകം ജന്മങ്ങൾ ഇവർക്ക് വേണ്ടിവരും. കാരണം അവർക്ക് ആദ്യം എന്ത് മനസ്സിലാവണം? ജ്ഞാനിയാണ്, ഭഗവാനെ കുറിച്ച് ഉള്ള ഒരു ജ്ഞാനം കിട്ടിയതിന് ശേഷം മാത്രം, അത് കുറെ ജന്മങ്ങൾ കൊണ്ടായിരിക്കും ആ ഒരു ജ്ഞാനം നേടാൻ സാധിക്കുന്നത്. ആ ജ്ഞാനം നേടിയതിന് ശേഷം മാത്രമേ എന്തുണ്ടാവുന്നുള്ളൂ? ഭഗവാന് സ്വയം സമർപ്പണം നടക്കുന്നുണ്ടാവുള്ളൂ. ക്ലേശോധികതരസ്തേഷ അവ്യക്താസക്തചേതസാം അവ്യക്താ ഹി ഗതിർദുഃഖം ദേഹവദ്ഭീരവ്യാപ്യത്തെ. പരമപുരുഷന്റെ അവ്യക്തവും വ്യക്തിശൂന്യവുമായ ഭാവത്തിൽ ആസക്ത ചിത്തരായവർക്ക് പുരോഗമനത്തിന് പ്രയാസമേറും. ശാരീരികൾക്ക് ഈ വഴിക്കുള്ള മുന്നേറ്റവും സദാ ദുഷ്കരമാണ്. ഇവിടെ എന്താ പറഞ്ഞത്? ഇനി ഭക്തിയോഗവും ജ്ഞാനയോഗവും തമ്മിലുള്ള വ്യത്യാസമാണ് ഇവിടെ പറയുന്നത്. ഭക്തിയോഗവും ജ്ഞാനയോഗവും. അപ്പൊ ജ്ഞാനയോഗികൾക്കും എത്താൻ സാധിക്കും. പക്ഷെ എന്താണ്? കുറെ ജന്മങ്ങൾ വേണ്ടി വരാം അവർക്ക് എത്താനായിട്ട്. ഇനി ഭഗവാൻ ഇവിടെ പരമപുരുഷന്റെ അവ്യക്തവും വ്യക്തിശൂന്യവുമായ ഭാവത്തിൽ ആസക്ത ചിത്തരായവർക്ക് പുരോഗമനത്തിന് പ്രയാസമേറും. ശാരീരികൾക്ക് ഈ വഴിക്കുള്ള മുന്നേറ്റം സദാ ദുഷ്കരമാണ്. അപ്പൊ ഇവിടെ എന്താ പറഞ്ഞ? ആസക്ത ചിത്തരായവർക്ക് പുരോഗമനത്തിന് എങ്ങനെ? വ്യക്തിശൂന്യമായ ഭാവത്തിൽ അവ്യക്തവും വ്യക്തിശൂന്യവുമായ ഭാവത്തിൽ ആസക്ത ചിത്തരായവർക്ക് പുരോഗമനത്തിന് പ്രയാസമേറും. ശാരീരികൾക്ക് ഈ വഴിക്കുള്ള മുന്നേറ്റം സദാ ദുഷ്കരമാണ്. ഭഗവാന്റെ വ്യക്തമായിട്ടുള്ളതും അചിന്ത്യവുമായിട്ടുള്ള അവ്യക്തിഗതവുമായ ഭാവത്തെ മനസ്സിലാക്കിയിട്ട് ലക്ഷ്യമാക്കിയിട്ട് മുന്നേറാൻ ശ്രമിക്കുന്നവര് ജ്ഞാനയോഗികളാണല്ലേ. കാരണം അവർ ആദ്യം തന്നെ ആ ഒരു ജ്ഞാനം നേടാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ കൃഷ്ണാവബോധത്തോടെ ഭഗവത് സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവരോ അവര് ഭക്തിയോഗികളാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ജ്ഞാനയോഗവും ഭക്തിയോഗവും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? രണ്ടിന്റെയും ആത്യന്തിക ലക്ഷ്യം ഒന്ന് തന്നെയാണ്. പക്ഷെ ജ്ഞാനത്തിന്റെ വഴി എന്താണ്? കുറച്ച് പ്രയാസമുള്ളതാണ്. കാരണം ഭക്തിയോഗമാണെങ്കിലോ നേരിട്ട് ഭഗവാന്റെ സേവനാണ്, അത് എളുപ്പമാണ്. ഭക്തിയോഗത്തിൽ നേരിട്ട് ഭഗവാനെ സേവിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷെ ജ്ഞാനയോഗത്തിൽ എന്താണ്? ജ്ഞാനയോഗത്തിൽ അത് കുറച്ചും കൂടി പ്രയാസമാണെന്നാണ് പറയണത്. കാരണം ആദ്യം ഭഗവാനെ കുറിച്ച് ആ ജ്ഞാനം നേടാൻ തന്നെ ചിലപ്പോൾ കുറെ ജന്മങ്ങൾ വേണ്ടിവരും. ആ ജ്ഞാനത്തിലൂടെ ഭഗവാനെ കുറിച്ച് അറിഞ്ഞതിന് ശേഷം മാത്രമേ ഭഗവാന് സ്വയം സമർപ്പിക്കല് നടക്കുന്നുണ്ടാവുള്ളൂ. അപ്പൊ അതിനുശേഷമേ എവിടേക്ക് എത്താൻ സാധിക്കുന്നുള്ളൂ? സാക്ഷാത്കാരത്തിലോട്ട് എത്താനായിട്ട് സാധിക്കുന്നുള്ളൂ എന്ന് പറയണം. അപ്പൊ അങ്ങനെ ഭഗവാനെ താമസില്ലാണ്ട് ഭഗവാനെ നേരിട്ട് സമീപിക്കാൻ ആർക്ക് പ്രയാസം ഉണ്ടാവില്ല? ഭക്തന്മാർക്ക് പ്രയാസം ഉണ്ടാവില്ല. പക്ഷെ അവ്യക്തിഗത മാർഗത്തിലൂടെ ആണെങ്കിലോ അത് നേടാനായിട്ട് കുറെ തടസ്സങ്ങൾ ഉണ്ടാവും. കാരണം നമ്മൾ പറഞ്ഞു കുറെ സമയം ചിലപ്പോൾ എടുക്കാനായിട്ട് സാധിക്കും. അപ്പൊ അവർക്ക് ആരുടെ സഹായം ആവശ്യമാണ്? ഒരു ഗുരുവിന്റെ സഹായം ആവശ്യമാണ്. ഗുരുവിലൂടെ ഗുരുവിന്റെ ഉപദേശങ്ങളൊക്കെ അനുസരിച്ച് ഭഗവാന്റെ വിഗ്രഹത്തിന് മുന്നിൽ ദിവസേന എന്ത് ചെയ്യാ? പൂജാ പ്രണാമങ്ങളൊക്കെ അർപ്പിച്ചുകൊണ്ട് ഭഗവാന് നിവേദിച്ച പ്രസാദം സ്വീകരിച്ചുകൊണ്ട് ഇങ്ങനെ പതുക്കെ അവർക്ക് എന്തെങ്കിലും ചെയ്യാനായിട്ട് സാധിക്കും? ഈ ഭക്തന്മാർക്ക് ഭക്തിയുടെ സേവനം ചെയ്യുന്നവർക്ക് ഭഗവാനെ സാക്ഷാത്കരിക്കാനായിട്ട് സാധിക്കും. പക്ഷെ അവ്യക്തിഗതവാദികൾക്ക് അത് ഇത്തിരി വിഷമം പിടിച്ചൊരു വഴിയാണ്. കാരണം അതിന് അവർക്ക് കുറെ സമയം എടുക്കുന്നുള്ളത് പറയാണ്. എക്സാമ്പിൾ ഇവിടെ പറയുന്നത് എന്താണ്? തെരുവിൽ പലയിടത്തും തപാൽ പെട്ടികൾ കാണാം. ഇവയിൽ നമ്മൾ കൊണ്ടുപോയിടുന്ന കത്തുകൾ സ്വാഭാവികമായി നിഷ്പ്രയാസം ഉദ്ദിഷ്ട സ്ഥാനങ്ങളിൽ എത്തുന്നു. എന്നാൽ തപാൽ പെട്ടികൾ എന്ന് ആധികാരികമായി പ്രഖ്യാപിക്കുന്ന ഏതെങ്കിലും പഴയ പെട്ടികളിൽ ഈ പ്രക്രിയ നടത്താനാവില്ല.
അങ്ങനെ അംഗീകൃത പ്രാതിനിധ്യമുള്ള ഒരു വിഗ്രഹ രൂപം ഈശ്വരനുണ്ട്. ഇതിനെ അർച്ചാ വിഗ്രഹം എന്ന് പറയുന്നു. ഈ അർച്ചാ വിഗ്രഹം പരമപുരുഷന്റെ അവതാരമാണ്. അപ്പൊ എക്സാമ്പിൾ പറഞ്ഞതാണ്, തെരുവില് പല സ്ഥലത്തും എന്തുണ്ടാവും, തപാൽ പെട്ടികൾ കാണാം. ഈ തപാൽ പെട്ടികളിൽ കൊണ്ടുപോയിടുന്ന കത്തുകൾ എന്താണ്, സ്വാഭാവികമായിട്ട് അത് കിട്ടേണ്ട സ്ഥലത്ത് തന്നെ കിട്ടും. കാരണം ആധികാരികമായിട്ടുള്ള തപാൽ പെട്ടികളാണ് അതെല്ലാം. പക്ഷെ എന്നാൽ ആധികാരികമായിട്ട് തപാൽ പെട്ടികൾ എന്ന് പ്രഖ്യാപിക്കുന്ന സ്ഥലത്ത് കത്തുകൾ ഇട്ടാൽ എന്താ സംഭവിക്കുക, അത് അവിടെ തന്നെ കിടക്കുള്ളൂ. അത് ആർക്കും കിട്ടേണ്ടവർക്ക് കിട്ടില്ല, അത് അവിടെ തന്നെ കിടന്നു പോകാണ് ഈ പ്രക്രിയ. അതുകൊണ്ട് അതിലിട്ടിട്ട് കാര്യമില്ല. അങ്ങനെ തന്നെയാണ് നമ്മൾ എന്ത് പറയണത്, അംഗീകൃത പ്രാതിനിധ്യമുള്ള ഒരു വിഗ്രഹ രൂപം, ഈശ്വരനുള്ള ഒരു വിഗ്രഹ രൂപം, അതിനെ അർച്ചാ വിഗ്രഹത്തിന്റെ കാര്യം പറയുന്നത് അങ്ങനെ തന്നെയാണ്. അപ്പൊ ഈ അർച്ചാ വിഗ്രഹം എന്താണ്, അംഗീകരിച്ചിട്ടുള്ള അംഗീകൃതമായിട്ടുള്ള ഭഗവാന്റെ ഒരു പ്രതിനിധിയാണ് ഈ അർച്ചാ വിഗ്രഹങ്ങളെല്ലാം തന്നെ. ഹരേ കൃഷ്ണ. സ്ക്രീൻ കാണുന്നില്ല എല്ലാവർക്കും? കാണുന്നുണ്ട് മാതാജി. ഹരേ കൃഷ്ണ. ലക്ഷ്മി മാതാജിയുടെ പ്രോബ്ലം ആയിരിക്കാൻ സാധ്യത കേട്ടോ. അങ്ങനെയായിരിക്കും, നെറ്റ് ഇഷ്യൂ ആവും. ഓക്കെ മാതാജി. അപ്പൊ എന്താണ്, അങ്ങനെ അംഗീകൃതമായ പ്രാതിനിധ്യമുള്ള ഒരു വിഗ്രഹ രൂപം ഈശ്വരനുണ്ട്. അതിന് നമ്മൾ എന്ത് പറയാണ്, അർച്ചാ വിഗ്രഹം എന്ന് പറയാണ്. ഈ അർച്ചാ വിഗ്രഹം ഭഗവാന്റെ ഒരു അവതാരമാണെന്നാ പറയുന്നത്. അപ്പൊ നമ്മള് ഈ ഭൗതിക ലോകത്തിൽ നമ്മൾ പറഞ്ഞു ഭഗവാന്റെ ഭഗവാന്റെ വിശ്വരൂപം ദർശിക്കുന്ന സമയത്ത് എന്താ, സാധാരണ കണ്ണുകൾക്ക് അല്ലെ, മാംസ ചക്ഷുസുകൾക്ക് ഭഗവാന്റെ ആ രൂപം ദർശിക്കാനായിട്ട് സാധിക്കുന്നില്ല. അതുകൊണ്ട് ഭഗവാൻ എന്ത് കൊടുത്തു, അർജുനന് ദിവ്യ ചക്ഷുസ് കൊടുത്തിരുന്നു വിശ്വരൂപം ദർശിക്കാനായിട്ട്. അപ്പോ അതേപോലെ തന്നെ നമ്മളുടെ ഈ കണ്ണുകൾക്ക് എന്ത് കാണാൻ സാധിക്കുന്നില്ല, ഭഗവാനെ. നമ്മളുടെ മുന്നിൽ ഭഗവാൻ ഇപ്പൊ വന്നു നിന്നാലും നമുക്ക് മനസ്സിലാവില്ല അത് ഭഗവാനാണെന്ന്. നമ്മൾക്ക് മനുഷ്യരൂപത്തിലുള്ള ഒരു വ്യക്തിയായിട്ട് നമുക്ക് അറിയുള്ളൂ. കാരണം എന്താണ്, നമുക്ക് ഭഗവാനെ കാണാനുള്ള ഒരു യോഗ്യത നമുക്കില്ല. അപ്പോ അതിനുള്ള പരിശുദ്ധിയുമായ ഒരു യോഗ്യത നമുക്കില്ലാത്തതുകൊണ്ട് നമ്മളുടെ മുന്നിൽ ഇപ്പൊ ഭഗവാൻ വന്നു നിന്നാലും നമുക്ക് മനസ്സിലാവില്ല. പക്ഷെ നമുക്ക് മനസ്സിലാകാവുന്ന രീതിയിൽ ഈ കലിയുഗത്തിൽ നമുക്ക് മനസ്സിലാകാവുന്ന രീതിയിലാണ് ഭഗവാന്റെ പ്രതിനിധിയായിട്ട് എന്തുള്ളത്, ഈ അർച്ചാ വിഗ്രഹങ്ങളുള്ളത്. നമുക്ക് കാണാൻ വേണ്ടിയിട്ടാണ് ഈ അർച്ച. നമ്മൾ ഭഗവാനെ ദർശിക്കാനും ഭഗവാന്റെ സേവ ചെയ്യാനും നമുക്ക് എവിടെ സാധിക്കും, ഈ അർച്ചാ വിഗ്രഹങ്ങളിൽ സാധിക്കും. നമുക്ക് എങ്ങനെയാണോ ക്വാളിറ്റി, അതിനനുസരിച്ചാണ് ഇവിടെ ഭഗവാൻ എന്ത് വെച്ച് പറഞ്ഞിട്ടുള്ളത്, അർച്ചാ വിഗ്രഹങ്ങളുള്ള മുഴുവൻ. അപ്പൊ നമുക്ക് അർച്ചാ വിഗ്രഹങ്ങൾ പലതരത്തിലുണ്ടാവും. ഇപ്പൊ ലോഹം കൊണ്ടുണ്ടാവും, മണ്ണ് കൊണ്ടുണ്ടാവും, തടി കൊണ്ടുണ്ടാവും, വിഗ്രഹത്തിന്റെ ഫോട്ടോ വെക്കുന്നുണ്ടാവും. പിന്നെ അർച്ചന എങ്ങനെ നടത്തും, മാനസികമായിട്ടുള്ള അർച്ചനകൾ നടത്തുന്നൊക്കെയുണ്ട്. അങ്ങനെ പലതരത്തിൽ നമുക്ക് ചെയ്യാം. ഇതൊക്കെ നമ്മൾ എന്തിനാ ചെയ്യണത്, ഭഗവാനെ പ്രതിനിധീകരിച്ചുകൊണ്ടുള്ളതാണ്. അപ്പൊ ഭഗവാനാണത്. അപ്പൊ നമ്മള് അത് ചെയ്തു കഴിഞ്ഞാൽ എവിടേക്ക് അത് കിട്ടുന്ന പറയണത്, അത് ഭഗവാനിലേക്ക് തന്നെ എത്തും. അതുകൊണ്ടാണ് നമുക്ക് ആ എക്സാമ്പിൾ തപാൽ പെട്ടിയുടെ പറഞ്ഞത്. അപ്പൊ അർച്ചാ വിഗ്രഹത്തിൽ നമ്മൾ ചെയ്തു കഴിഞ്ഞാലും അത് ഭഗവാനിലേക്ക് തന്നെ എത്തും. അത് ആരാണ്, ഭഗവാന്റെ ഒരു അവതാരം തന്നെയാണെന്ന് പറയുന്നത്. അതുകൊണ്ട് ഭഗവാന്റെ സേവനങ്ങൾ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് ഭഗവാൻ എന്താ ചെയ്തിരിക്കുന്നത്, ഈ ജീവാത്മാക്കൾക്ക് സൗകര്യം ഉണ്ടാക്കുന്ന രീതിയിൽ അർച്ചാ വിഗ്രഹത്തിന്റെ രൂപത്തിൽ അവതരിച്ചിരിക്കുകയാണ് ഭഗവാൻ. എന്തിനു വേണ്ടിയിട്ട്, ഭക്തന്മാരുടെ സേവനങ്ങൾ സ്വീകരിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ നമ്മുടെ സേവനങ്ങൾ സ്വീകരിക്കാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ എങ്ങനെ വന്നിട്ടുള്ളത്, ഈ അർച്ചാ വിഗ്രഹത്തിന്റെ രൂപത്തിൽ ഭഗവാൻ അവതരിച്ചിട്ടുള്ളത്. നമ്മളെ ഈ പത്താത്മാക്കളെ എന്തിൽ നിന്ന് മോചിപ്പിക്കാൻ വേണ്ടിയിട്ട്, ഭഗവാന്റെ സേവനം ചെയ്ത് നമ്മളെ പരിശുദ്ധരാക്കാൻ വേണ്ടിയിട്ടാണ് ഈ അർച്ചാ വിഗ്രഹത്തിന്റെ രീതിയിൽ ഭഗവാൻ അവതരിച്ചിരിക്കുന്നത്. അപ്പോ അർച്ചാ വിഗ്രഹം എന്താണ്, ഭഗവാന്റെ അവതാരം തന്നെയാണ്. ഈ കലിയുഗത്തിൽ നമുക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ട് ഭഗവാൻ എങ്ങനെ വന്നിരിക്കുകയാണ്, ഭഗവാൻ അവതരിച്ചിരിക്കുന്നത് ഈ അർച്ചാ വിഗ്രഹത്തിന്റെ രൂപത്തിൽ നമുക്ക് ഭഗവാനെ കാണാനായിട്ട് സാധിക്കുന്നു പറയാണ്. അപ്പൊ അടുത്തതിൽ എന്താ പറഞ്ഞത്, ഏതു സർവാണി കർമാണി മയി സന്യസ്യ മത്പരഃ അനന്യേനൈവ യോഗേന മാം ധ്യായന്ത ഉപാസതേ തേഷാമഹം സമുദ്ധർത്ത മൃത്യു സംസാര സാഗരാത് ഭവാമീന ചിരാത് പാർത്ഥ മയ്യാവേശീത ചേതസാം. ഹേ പാർത്ഥ, ഇവിടെ എന്താ പറഞ്ഞത്, ഒന്നും കൂടി ഭഗവാൻ അത് ഒത്തിരി കൂടി ക്ലിയർ ആക്കിയിട്ട് നമുക്ക് പറഞ്ഞു തരാണ് ഈ ശ്ലോകത്തില്. ഹേ പാർത്ഥ, എന്നാൽ എന്നെ എല്ലായ്പ്പോഴും ധ്യാനിച്ചുകൊണ്ട് സർവകർമ്മങ്ങളെയും എനിക്കായി അർപ്പിച്ച് എന്നിൽ മനസ്സ് അചഞ്ചലമായി ഊന്നിക്കൊണ്ട് ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടുന്നു പോരുന്നവരെ ഞാൻ വേഗത്തിൽ ജനന മരണങ്ങളുടെ സമുദ്രത്തിൽ നിന്ന് കരകയറ്റും. ഇവിടെ എന്താ പറയണത്, ഹേ പാർത്ഥ, എന്നാൽ എന്നെ എല്ലായ്പ്പോഴും ധ്യാനിച്ചുകൊണ്ട് സർവകർമ്മങ്ങളെയും എനിക്കായി അർപ്പിച്ച് എന്നിൽ മനസ്സ് അചഞ്ചലമായി ഊന്നിക്കൊണ്ട് ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടു പോരുന്നവരെ ഞാൻ വേഗത്തിൽ ഈ ജനന മരണങ്ങളുടെ സമുദ്രത്തിൽ നിന്ന് കരകയറ്റുന്ന പറയുന്നത്. അപ്പൊ ഭഗവാൻ ഇവിടെ എന്താ പറയുന്നത്, ഭഗവാനെ തന്നെ ആരാധിച്ചു കൊണ്ടിരുന്നു കഴിഞ്ഞാൽ, സർവകർമ്മങ്ങളും ഭഗവാന് തന്നെ അർപ്പിച്ചുകൊണ്ട് മനസ്സ് മുഴുവനും ഭഗവാനിൽ ഊന്നിക്കൊണ്ട് ഭക്തിയുടെ സേവനം ചെയ്തു പോരുന്നവരെ
ഭഗവാൻ വേഗത്തിൽ തന്നെ എവിടെ നിന്ന് കരകയറ്റി കൊണ്ടുപോകും? ഈ ജനന മരണ സമുദ്രത്തിൽ നിന്ന് കരകയറ്റുന്ന പറയുന്നത്. അപ്പൊ നന്നായിട്ട് ഭഗവാന്റെ സേവനം ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ളതാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. അപ്പൊ ഭഗവാന്റെ കൃപ കൊണ്ട് ഈ ഭൗതികതയിൽ നിന്ന് മോചനം നേടണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മള് ഭക്തിയുത സേവനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കണം. ഭക്തിയുത സേവനം ചെയ്യുന്ന ഒരാൾക്ക് ഈശ്വരന്റെ മഹിമയെ കുറിച്ചും നമ്മളുടെ ആശ്രിതത്തെ കുറിച്ചും നമുക്ക് മനസ്സിലാകും. ഭഗവത് സേവനമാണ് നമ്മളുടെ കർത്തവ്യം എന്നതും അത് നിർവഹിക്കാത്ത പക്ഷം നമ്മൾ എവിടേക്ക് പോകാണ്? മായയുടെ സേവനത്തിൽ പോകേണ്ടതായിട്ട് വരുന്ന നമുക്കറിയാനായിട്ട് സാധിക്കും. അപ്പൊ ഭക്തിയുടെ സേവനം കൊണ്ട് മാത്രമേ നമുക്ക് എന്തറിയാൻ ചെയ്യുള്ളൂ? ഭഗവാന്റെ മൂല്യം മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നുള്ളൂ. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? തികഞ്ഞ കൃഷ്ണ ഭക്തനാവണം, ഭഗവാന്റെ ഭക്തനാവണം. ഭഗവാനെ പ്രാപിക്കാൻ വേണ്ടിയിട്ട് മനസ്സുറപ്പിക്കണം, ഭഗവാനിൽ തന്നെ മനസ്സുറപ്പിക്കണം, ഭഗവാന് വേണ്ടി മാത്രം പ്രവർത്തിച്ചു കൊണ്ടിരിക്കണം. ഏത് രീതിയിലുള്ള പ്രവർത്തനങ്ങളായാലും കുഴപ്പമില്ല, പക്ഷെ അത് ചെയ്യേണ്ടത് എങ്ങനെയായിരിക്കണം? ഭഗവാന് വേണ്ടിയായിരിക്കണം അത് ചെയ്യേണ്ടത്. ഭക്തിയുടെ സേവനമാണ് നമുക്ക് മെയിൻ ആയിട്ട് പറയുന്ന മാനദണ്ഡം. അപ്പൊ പരമദിവ്യോത്തമ പുരുഷനെ പ്രസാദിപ്പിക്കാൻ വേണ്ടിയിട്ട് അതല്ലാതെ വേറൊന്നും ആഗ്രഹിക്കാൻ പാടില്ല, ഭക്തന്മാരെ ആഗ്രഹിക്കാൻ പാടില്ല. ഭഗവാനെ പ്രീതിപ്പെടുത്തുക എന്നുള്ളതായിരിക്കണം നമ്മളെ ജീവിതത്തിന്റെ ഉദ്ദേശം. ഒരു ഭക്തൻ സ്വന്തം ഇഷ്ടത്തിന് വേണ്ടിയിട്ടല്ല ഒന്നും ചെയ്യേണ്ടത്, ഭഗവാന്റെ പ്രീതിക്ക് വേണ്ടിയിട്ടെല്ലാം ത്യജിക്കാനായിട്ട് തയ്യാറുള്ള ഒരു വ്യക്തി ആയിരിക്കണം ആര്? ഒരു ഭക്തൻ എന്ന് പറയാണ്. അതേപോലെ തന്നെ ഇനി ഇതിൽ പറയാണ്, ഒരു ശിശു, ഒരു കുട്ടി എങ്ങനെയാണ്? പൂർണ്ണമായിട്ടും അച്ഛനമ്മമാരുടെ ചുമതലയിലായിരിക്കും ഒരു കുട്ടി, അല്ലെ? അതുകൊണ്ട് അത് സുരക്ഷിതവുമായിരിക്കും എപ്പോഴും. അതേപോലെ തന്നെ ഒരു ഭക്തൻ എങ്ങനെയാണ് ഈ ഭൗതികതയിൽ നിന്ന് മോചിപ്പിക്കുന്നത് എങ്ങനെയാണ്? സമുദ്രത്തിൽ വീണു പോയി കഴിഞ്ഞാല് ഒരു വ്യക്തി, ഭക്തനായിക്കോട്ടെ ഒരു വ്യക്തി ആയിക്കോട്ടെ, ആരായാലും ഒരു സമുദ്രത്തിൽ വീണു പോയി കഴിഞ്ഞാൽ അയാൾക്ക് രക്ഷപ്പെടാനായിട്ട് അയാൾ എത്ര കഷ്ടപ്പെട്ടാലും പാടുപെട്ടാലും അയാൾ ഒരു നല്ലൊരു നീന്തൽക്കാരനാണെങ്കിലും ചിലപ്പോൾ അയാൾക്ക് സമുദ്രത്തിലൊക്കെ ആണെങ്കിൽ അയാൾക്ക് രക്ഷപ്പെടാൻ സാധിച്ചെന്ന് വരില്ല. അയാൾക്ക് നീന്തൽക്കാരനാണെങ്കിൽ ചിലപ്പോൾ രക്ഷപ്പെടാൻ സാധിക്കാം, അല്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അയാൾക്ക് രക്ഷപ്പെടാനായിട്ട് സാധിച്ചെന്ന് വരില്ല, അല്ലെ? അപ്പോ പക്ഷെ കുറെ ബുദ്ധിമുട്ടി കഷ്ടപ്പെടേണ്ടി വരും. പക്ഷെ അതേ സ്ഥാനത്ത് വേറൊരാള് വന്നിട്ട് നമ്മൾ ആ വെള്ളത്തിൽ നിന്ന് പൊക്കിയെടുക്കുകയാണെങ്കിലോ നമുക്ക് എളുപ്പത്തിൽ രക്ഷപ്പെടാനായിട്ട് സാധിക്കും. അതാണ് ഭഗവാൻ നമ്മളടുത്ത് ചെയ്തു തരുന്നത്. ഈ ഭൗതിക ലോകത്തിൽ നിന്ന് നമ്മളെ കരകയറ്റി പൊക്കിയെടുത്ത് മാറ്റാണ് ആര് ചെയ്യുന്നത്? ഭഗവാൻ ചെയ്യുന്നത്. അത്ര ലളിതമായ ഒരു പ്രക്രിയയിലൂടെയാണ് ഇത് നടത്തി തരുന്നത്. എന്ത്? ഈ ഭക്തിയുടെ സേവനം ചെയ്തുകൊണ്ട് നമ്മള് ഭഗവാൻ എന്താണ് ആ കടലിൽ നിന്ന് കുറെ തിരമാലകളും ഇതൊക്കെ ഉള്ള ആ കടലിൽ നിന്ന് നമുക്ക് നീന്താൻ തന്നെ ഭയങ്കര പാടാണ്. ആ ഒരു കടലിൽ നിന്ന് ഭഗവാന്റെ ആ ഒരു കൈ കൊണ്ട് നമ്മളെ പൊക്കിയെടുത്ത് മാറ്റി തരാണ് ചെയ്യുന്നത്. അത്രയും എളുപ്പത്തിലാണ് നമ്മൾ ഇതിൽ നിന്ന് ആര് രക്ഷിക്കുന്നത്? ഭഗവാൻ രക്ഷപ്പെടുത്തുന്നത്. അപ്പൊ എല്ലാ കർമ്മങ്ങളും ഭഗവാനായിട്ട് അർപ്പിച്ചുകൊണ്ട് മനസ്സ് ഭഗവാനിലൂന്നി ഭക്തിയുടെ സേവനം ചെയ്യുകയാണെങ്കിൽ സ്വാഭാവികമായിട്ട് ഭഗവാൻ എന്ത് ചെയ്യും? നമ്മളെ ആ ജനന മരണങ്ങളുടെ സമുദ്രത്തിൽ നിന്ന് നമ്മളെ ഭഗവാൻ രക്ഷപ്പെടുത്തുമെന്ന് നമുക്ക് പറഞ്ഞു തരാണ് ചെയ്യുന്നത്. ഇനി ഒരു സ്ലൈഡാണ് ഇത്. ഈ പറഞ്ഞ ഈ ജനന മരണ ഇതിനെ പറ്റിയിട്ട് പറയാണ്. നമ്മൾ അടുത്ത ജന്മത്തില് നമുക്കത് എങ്ങനെയാണ് നമ്മൾ എന്താ പറയാ നമ്മളുടെ പൂർവ്വജന്മത്തിന്റെയും ഈ ഒരു ജന്മത്തിനൊക്കെ കണക്ട് ചെയ്തുകൊണ്ടൊരു സ്റ്റോറിയുടെ സൈഡില് ഒരു സ്ലൈഡ് ഉണ്ടാക്കിയതാണ്. ഇത് എവിടെ നിന്നാണ് പറയുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കില് മഹാഭാരത യുദ്ധത്തില് വിതുരര് യുധിഷ്ഠിരോട് പറയുന്നതാണിത്. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കില് ഈ ചിത്രത്തിൽ നമ്മൾ സൂക്ഷിച്ചു നോക്കിക്കഴിഞ്ഞാൽ കാണുന്നില്ല, എല്ലാവർക്കും സൂക്ഷിച്ചു നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം. ഇതില് ആന ഉണ്ടല്ലോ, ഇതിൽ എന്തൊക്കെ കാണുന്നത്? ഒരു മരം കാണുന്നുണ്ട്, ആനയുണ്ട്, ഒരാള് മരത്തുമ്മൽ തൂങ്ങിക്കിടക്കുന്നുണ്ട്, മോളിൽ ഒരു തേനീച്ചക്കൂടുണ്ട്, ഭഗവാൻ അവിടെ കൈ നീട്ടിരിക്കുന്നുണ്ട്, ഒരു മരത്തിന്റെ കൊമ്പുമ്മ 2 എലികളുണ്ട്, ഒരു കറുത്ത എലിയുണ്ട്, ഒരു വെളുത്ത എലിയുണ്ട്, താഴെ ഒരു കുളത്തില് എന്താ പറയാ പാമ്പുകളുണ്ട്. ഇത്രയും കാര്യങ്ങൾ നമ്മളിവിടെ കാണുന്നുണ്ട്. പാമ്പുകൾ, കുളത്തില് ആനയുണ്ട്, മരമുണ്ട്, ഒരാള് തൂങ്ങിക്കെടുക്കുന്നുണ്ട്, തേനീച്ചക്കൂടുണ്ട്, തേനീച്ചകൾ പറക്കുന്നു, തേൻ ഇറ്റിറ്റ് വീണുകൊണ്ടിരിക്കുന്നുണ്ട്, ഭഗവാന്റെ കൈ കാണുന്നുണ്ട്, ഭഗവാൻ അവിടെ ഇരിക്കുന്നുണ്ട്, ഒരു കൊമ്പുമ്മല് 2 എലികളുണ്ട്. ഇത്രയും കാര്യങ്ങളെല്ലാം നമ്മൾ അവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിങ്ങി പറയാണ്, ഈ ആന എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പൂർവ്വജന്മാണ്, നമ്മളുടെ കഴിഞ്ഞ ജന്മത്തിന്റെയാണ് പൂർവ്വജന്മമാണ് ആര്? ആന. ഈ ജന്മമാണ് നമ്മളുടെ മരം. ഈ ജന്മമാണ് നമ്മളുടെ മരം. ഭൗതിക പ്രകൃതിയിലെ ഈ ജന്മത്തെയാണ് നമ്മ മരം എന്ന് പറയുന്നത്. കൊമ്പ് എന്ന് പറയുന്നത് നമ്മളുടെ ആയുസ്സാണ്. നമ്മളുടെ ആയുസ്സാണ് കൊമ്പ്. എലികൾ എന്ന് പറഞ്ഞാല് വെള്ളെലി പകലും കറുത്തെലി രാത്രിയും. അതായത് ഒരു ദിവസത്തിലെ ദിനരാത്രങ്ങൾ, രാത്രിയും പകലാണ് ഈ 2 എലികളും. ആ എലികൾ അവിടെ എന്താ ചെയ്തിരിക്കുന്നത്? ഈ കൊമ്പ് നമ്മൾ ആയുസ്സാണ് അല്ലെ, ആയുസ്സാകുന്ന നമ്മളെ കൊമ്പിനെ കരണ്ട് തിന്നുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്.
ആയുസ്സാകുന്ന നമ്മളുടെ കൊമ്പിനെ കഴിച്ച് തിന്നുകൊണ്ടിരിക്കുകയാണ്. താഴെ കിണറ്റിൽ എന്താണ് പാമ്പുകൾ, അത് അടുത്ത ജന്മാണ്. താഴെയുള്ള കിണർ എന്ന് പറഞ്ഞാല് അടുത്ത ജന്മാണ് നമ്മളുടെ. അപ്പൊ കിണറ്റിലുള്ള പാമ്പുകളോ ഇനി വരാൻ പോകുന്ന ജന്മത്തിൽ നമുക്ക് അനുഭവിക്കാനായിട്ട് നാം സമ്പാദിച്ചു വെച്ച കർമ്മങ്ങൾ. ഇപ്പൊ നമ്മൾ പറഞ്ഞല്ലോ, നമ്മളിപ്പോ ഈ ചെയ്യുന്ന പ്രവർത്തികൾ മുഴുവനും അടുത്ത ജന്മത്തിലുള്ള നമ്മളെ ശരീരം സ്വീകരിക്കേണ്ട നമ്മൾ ചെയ്യുന്ന കർമ്മത്തിന്റെ അതാണ് നമ്മൾ പറഞ്ഞു കഴിഞ്ഞല്ലോ. അപ്പൊ അത് തന്നെയാണ് പറയുന്നത്, ഈ ചെയ്യുന്ന കർമ്മങ്ങൾ അനുസരിച്ചായിരിക്കും അടുത്ത ജന്മത്തിൽ നമ്മൾ ഏത് ശരീരം സ്വീകരിക്കണം എന്ന് പറയുന്നത്. അപ്പൊ അടുത്ത ജന്മത്തില് വരാൻ പോകുന്ന ജന്മത്തില് നമുക്ക് അനുഭവിക്കാൻ ഉള്ള നമ്മൾ സമ്പാദിച്ച കർമ്മങ്ങളാണ് ആര്, ഈ പാമ്പുകളെല്ലാം. തേൻ തുള്ളികള് കാണുന്നുണ്ടാവും. തേൻ തുള്ളികള് നമ്മളെ സുഖങ്ങളാണ്, തേനീച്ച നമ്മളുടെ ദുഃഖങ്ങളാണ്. ഇപ്പൊ പൂർവജന്മത്തിന്റെ കർമ്മഫല പ്രതീകമായിട്ടുള്ള ആ ആന എന്താ ചെയ്യണത്, കഴിഞ്ഞ ജന്മത്തിന്റെ പ്രതീകമായിട്ടുള്ള ഒരു ആന ആ മരത്തെ കുലുക്കാണ്. ആ മരത്തിന് ഈ ജന്മാണല്ലോ മരം, ഈ ജന്മത്തിനെ കുലുക്കുമ്പോ എന്താ സംഭവിക്കുന്നത്, ആ തേനീച്ചയുടെ കൂടെ ഇളകിക്കൊണ്ട് തേനും തേനീച്ചയും താഴേക്ക് പതിക്കുകയാണ്. തേൻ നമുക്ക് തേൻ വല്ലപ്പോഴേ കിട്ടുള്ളൂ. അപ്പൊ കൊമ്പ് കുഴുക്കുമ്പോ തേനീച്ചകള് ഇളകിയിട്ട് എന്താ സംഭവിക്കുക, മരത്തില് തൂങ്ങിക്കെടുക്കുന്ന നമ്മുടെ നാവിലേക്ക് ഇടയ്ക്ക് വല്ലപ്പോഴും നമുക്ക് എന്ത് കിട്ടും, ആ തേൻ തുള്ളി വിട്ടിട്ട് വീണ് നമുക്ക് കിട്ടും. ചുറ്റുപാടും നമ്മൾ എന്താണ്, നമ്മൾ ചുറ്റുപാടും നടക്കുന്നത് നമ്മൾ അറിയണില്ല, നമ്മൾ ആ തേനിന് വേണ്ടിയിട്ട് നാവ് നീട്ടിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അതേപോലെ തന്നെ ഇടയ്ക്ക് നമുക്ക് എന്ത് കിട്ടും, ആ തേനീച്ചകളുടെ കുത്ത് കിട്ടും. അത് നമുക്ക് വരുന്ന ദുഃഖങ്ങളാണ്. പക്ഷെ ഇടയ്ക്ക് നമുക്ക് എന്ത് കിട്ടും, തേനീച്ചയുടെ കുത്ത് നമുക്ക് എപ്പോഴും കിട്ടും. ഒപ്പം തന്നെ വല്ലപ്പോഴും നമുക്ക് തേന്റെ തുള്ളി കിട്ടും. ആ തേനെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കിട്ടുന്ന സുഖങ്ങളും തേനീച്ചകള് നമുക്ക് കിട്ടുന്ന ദുഃഖങ്ങളുമാണ് കുത്ത് കിട്ടുന്നത്. അപ്പൊ എന്താ സംഭവിക്കുന്നത്, തൊട്ടടുത്ത് തന്നെ കൈ നീട്ടിയിട്ട് ആരുണ്ട് അവിടെ, ഭഗവാനുണ്ട്. പക്ഷെ നമ്മൾ ആ കൈ കൊമ്പില് മുറുക്കി പിടിച്ചിട്ട് നമ്മൾ എന്താണ്, ആ തേനിന് വേണ്ടിയിട്ട് നമ്മൾ ഇങ്ങനെ നാവ് നീട്ടിക്കൊണ്ടിരിക്കുക. ആ തേനീച്ചരെ കുത്ത് കിട്ടിയാലും നമുക്ക് ആ വല്ലപ്പോഴും കിട്ടുന്ന തേനിന് വേണ്ടിയിട്ടാണ് നമ്മൾ അത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ മരക്കൊമ്പ് അടുത്ത് കൈ പിടിച്ച് ഭഗവാൻ ഉണ്ട്. പക്ഷെ നമ്മൾ എന്താ ചെയ്യണത്, ആ കൊമ്പില് ഒരു കൈ ഇപ്പൊ കൊമ്പില് പിടിച്ച് മുറുകെ ഒരു കൈ ഭഗവാന് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും, ആ മരക്കൊമ്പ് ഒടിഞ്ഞ് താഴെ നമ്മൾ ആ കുളത്തിലോട്ട് ആ കിണറ്റിലോട്ട് വീഴാതെ, അതായത് നമുക്ക് അടുത്ത ജന്മത്തിലോട്ട് പോകാതെ നമുക്ക് രക്ഷപ്പെടാനായിട്ട് സാധിക്കും. ആ മരക്കൊമ്പ് ഒടിഞ്ഞ് അല്ലെങ്കിൽ കൈ വിട്ടിട്ട് താഴേക്ക് വീഴാതെ, അതായത് അടുത്ത ജന്മത്തിലോട്ട് പോകാതെ നമുക്ക് രക്ഷപ്പെടാനായിട്ട് സാധിക്കും. എങ്ങനെയാണെങ്കിൽ ആ ഒരു കൈ നമ്മളൊന്ന് ഭഗവാന് കൊടുത്താൽ മതി. പക്ഷെ നമ്മൾ എന്ത് ചെയ്യുന്നില്ല, തൊട്ടടുത്തിരിക്കുന്ന ഭഗവാനെ നമ്മൾ ശ്രദ്ധിക്കുന്നേ ഇല്ല. നമ്മൾ എന്തിന്റെ പിന്നാലെ പായാണ്, നമ്മൾ ഈ സുഖങ്ങള് വല്ലപ്പോഴും കിട്ടുന്ന സുഖത്തിന് വേണ്ടിയിട്ട് നമ്മൾ കുറെ ദുഃഖങ്ങൾ, ഈ ഭൗതിക ലോകത്തിലുള്ള ഈ ദുഃഖങ്ങളൊക്കെ അനുഭവിച്ച് നമ്മളെ രീതിയിൽ നമ്മൾ ജീവിച്ചു പോകാണ്. അതുകൊണ്ട് എന്താ സംഭവിക്കുന്നത്, നമുക്ക് വീണ്ടും ജന്മം എടുക്കേണ്ടി വരണേ. അപ്പൊ ലാസ്റ്റ് നമ്മൾ എന്താ സംഭവിക്കുക, മരത്തിന്റെ കൊമ്പ് ഒടിഞ്ഞിട്ട് നമ്മൾ ആ കിണറ്റിലോട്ട് വീഴും. അപ്പൊ വീണ്ടും നമ്മൾ അടുത്ത ജന്മത്തില് നമ്മൾ ചെയ്ത കർമ്മത്തിന്റെ ഫലം അനുഭവിക്കാനായിട്ട് നമ്മൾ ജനിക്കേണ്ടതായിട്ട് വരും. പക്ഷെ ഭഗവാൻ ഒരു കൈ കൊടുക്കുകയാണെങ്കിലോ നമുക്ക് ഭഗവാനിൽ രക്ഷപ്പെടാനായിട്ട് സാധിക്കും. ഭഗവാനിലൂടെ നമുക്ക് അടുത്തൊരു ജന്മത്തിലോട്ട് പോകേണ്ടതായിട്ട്, ആ കിണറ്റിലോട്ട് വീഴേണ്ടതായിട്ട് വരുന്നില്ല. പക്ഷെ നമ്മളത് ശ്രദ്ധിക്കുന്നില്ല. അതാണ് ഈ ഒരു പിക്ചറിന്റെ ഒരു സാരാംശം പറയുന്നത്. അടുത്ത ശ്ലോകത്തിലൂടെ ഇനി ഒരു 3-4 ശ്ലോകത്തില് ഭക്തിയിലൂടെ ഭഗവാനെ എങ്ങനെയാണ് പ്രാപിക്കുക എന്നുള്ളതാണ് ഈ 4 ശ്ലോകത്തിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നത്. പരമദിവ്യ ശ്ലോകം എന്താണ്, മയ്യ വേമന ആതസ്വ മയി ബുദ്ധി നിവേശയ നിവശിഷ്യസി മയ്യേവ അതാ ഊർത്തം ന സംശയ. പരമദിവ്യോത്തമ പുരുഷനായ എന്നിൽ മനസ്സുറപ്പിച്ച് ബുദ്ധിയെ വ്യാപരിപ്പിക്കുക. അപ്രകാരം നീ എല്ലായ്പ്പോഴും എന്നിൽ തന്നെ വാഴും, സംശയമില്ല. അപ്പൊ എന്താ പറഞ്ഞത്, ഫസ്റ്റ് നീ എന്ത് ചെയ്യണം, പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ, അതായത് എന്നിൽ തന്നെ മനസ്സുറപ്പിച്ചുകൊണ്ട് നീ ബുദ്ധിയെ വ്യാപരിപ്പിക്കുക. നീ ബുദ്ധിയെ വ്യാപരിപ്പിച്ചു കഴിഞ്ഞാൽ നീ എന്നിൽ തന്നെ വാഴും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല എന്നാണ് ഭഗവാൻ ഇവിടെ പറയണത്. അപ്പൊ ഭഗവാന്റെ സേവനത്തിൽ ഭക്തിപൂർവ്വം മുഴുകിയിരിക്കുന്ന ഒരാൾക്ക് ഭഗവാനുമായിട്ട് നേരിട്ടുള്ള ബന്ധമാണ് ഉണ്ടാകുന്നത്. അതുകൊണ്ട് അയാൾക്ക് ആരംഭം മുതൽക്ക് തന്നെ അതീന്ദ്രിയൻ ഉള്ള നിലയിലായിരിക്കും ആരുണ്ടാവുന്നത്, ഭഗവാന്റെ സേവനത്തിൽ മുഴുകിയിരിക്കുന്ന ആ ഒരു ഭക്തൻ ഉണ്ടാകുന്നതിന് യാതൊരു സംശയവുമില്ല. ഭക്തൻ ജീവിക്കുന്നത് ഭൗതികത്തിലല്ല, എങ്ങനെയാണ്, ഭഗവാനില് ആത്മീയത്തിലാണ് ആര് ജീവിക്കുന്നത്, ഭഗവാൻ ജീവിക്കുന്നത്. നമ്മൾ പറഞ്ഞു എല്ലാ പ്രവർത്തികളും ഭഗവാന് വേണ്ടിയിട്ടാണ് ആര് ചെയ്യുന്നത്, ഭക്തന്മാര് ചെയ്യുന്നത് എന്നുള്ളത് നമുക്ക്
മനസ്സിലാക്കി തന്നിട്ടുള്ളതാണ് അല്ലെ. അങ്ങനെ ഭഗവാന്റെ ഭക്ഷണം ഭഗവാനും നിവേദിച്ചതിന് ശേഷം അതിന്റെ ഉച്ചിഷ്ടം സ്വീകരിച്ച് ഭഗവാന് വേണ്ടിയിട്ട് സേവകൾ ചെയ്ത് ഏതൊരു സമയത്തും ഭഗവാനെ കുറിച്ച് മാത്രം ചിന്തിച്ച് പോകുന്നവരാണ് ആര്? ഭൗതിക രീതിയിൽ ഭൗതിക തലത്തിലായാലും ഭഗവാനെ കുറിച്ച് മാത്രം ചിന്തിച്ച് ജീവിക്കുന്നവരാണ് ഭക്തന്മാര്. ഭഗവാന്റെ തിരുനാമത്തിനും ഭഗവാനും തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ല. ഭക്തൻ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ എന്ന മഹാമന്ത്രം ഉച്ചരിക്കുമ്പോൾ ഭഗവാൻ കൃഷ്ണനും അദ്ദേഹത്തിന്റെ അന്തരംഗ ശക്തിയും ആ നാവിന്മേൽ നൃത്തമാടുകയാണ്. ഭക്തൻ കൃഷ്ണനുമായി നൈവേദ്യം അർപ്പിക്കുമ്പോൾ ഭഗവാൻ സ്വയം അത് ആസ്വദിക്കുന്നു. അപ്പൊ ഭഗവാന്റെ അടുത്ത് ഭക്തന്മാര് ഭഗവാന്റെ നാമം ജപിക്കുമ്പോ, ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുമ്പോ ഭഗവാനും രാധാറാണിയും എന്താ ചെയ്യണത്? ഭഗവാനും രാധാറാണിയും ആ ഭക്തന്റെ നാവില് നൃത്തമാടിക്കൊണ്ടിരിക്കുക എന്നാ പറയുന്നത്. അപ്പൊ നമ്മള് ഭഗവാന്റെ നാമം ആസ്വദിച്ച് ജപിക്കുമ്പോ എന്താ സംഭവിക്കുക? അപ്പൊ ആസ്വദിച്ച് ജപിക്കുമ്പോ ഭഗവാനും രാധാറാണിയും അത്രയും ആനന്ദത്തോടെ നമ്മുടെ നാവിന്മേൽ നൃത്തമാടിക്കൊണ്ടിരിക്കും. അപ്പൊ ഭഗവാന് അതുകൊണ്ട് എന്താ പറയുന്നത് ഇരുന്നിട്ട്? ഭഗവാന്റെ നാമത്തിനും ഭഗവാനും തമ്മിൽ യാതൊരു വ്യത്യാസം ഇല്ല എന്ന് പറയാണ്. ഭക്തൻ കൃഷ്ണനായി നിവേദ്യം അർപ്പിക്കുമ്പോഴോ അത് ഭഗവാൻ സ്വയം ആസ്വദിച്ചതിന് ശേഷം ഭഗവാൻ ആ കാരുണ്യം നമുക്ക് നൽകുകയാണ് ചെയ്യുന്നത്. ഭഗവാൻ അത് സമർപ്പിച്ചു കഴിഞ്ഞാൽ നമുക്കത് കാരുണ്യമായിട്ട് തിരികെ കിട്ടാണ് ചെയ്യുന്നത്. അഥ ചിത്തം സമാധാതും ന ശക്നോഷി മയി സ്ഥിരം അഭ്യാസയോഗേന തതോ മാമിച്ഛാപ്തും ധനഞ്ജയ. പ്രിയപ്പെട്ട അർജുന, ധനത്തെ ജയിച്ചവനെ, എന്നിൽ മനസ്സുറപ്പിച്ചു നിർത്താൻ നിനക്ക് കഴിയുന്നില്ലെങ്കിൽ ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ അനുഷ്ഠിച്ചുകൊണ്ട് എന്നെ പ്രാപിക്കാനുള്ള ആഗ്രഹം വളർത്തുക. അപ്പൊ ഫസ്റ്റ് ഭഗവാൻ എന്താ പറഞ്ഞു കൊടുക്കുന്നത്? പ്രിയപ്പെട്ട അർജുന, ഇനി പറയാണ്, അർജുന നിനക്ക് എന്നിൽ മനസ്സുറപ്പിച്ചുകൊണ്ട് ചെയ്യാനായിട്ട് നിൽക്കാൻ സാധിക്കുന്നില്ല, കഴിയുന്നില്ലെങ്കിൽ ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ എന്താണോ അത് അനുഷ്ഠിച്ചുകൊണ്ട് എന്നെ പ്രാപിക്കാനുള്ള ആഗ്രഹം വളർത്താനാണ് പറഞ്ഞത്. അപ്പൊ ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ ഏതൊക്കെയാണെന്ന് പറയാം. അപ്പൊ ഭക്തിയോഗത്തിന് രണ്ട് വ്യത്യസ്ത പ്രക്രിയകൾ, രണ്ട് തരത്തിലുള്ള പ്രക്രിയകളാണ് നമ്മൾ എന്തിൽ പറയുന്നത്? ഭക്തിയോഗത്തിൽ പറയണം. ഒന്നാമത്തത് എങ്ങനെയാണ്? പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള കൃഷ്ണനിലെ ദിവ്യപ്രേമത്തോടെ യഥാർത്ഥമായിട്ടുള്ള ആസക്തി വളർത്തിയിട്ടുള്ള ഒരാൾക്ക് യോജിച്ചതെന്ന് എന്താ പറയാ, ഓട്ടോമാറ്റിക്കലി ഭഗവാനില് ആ ആസക്തി വന്നിട്ടുള്ള ഒരു വ്യക്തിക്ക് യോജിച്ച രീതിയിൽ പ്രക്രിയകൾ ചെയ്യുന്നത്. രണ്ടാമത്തത് ആസക്തി ഉണർന്നു വരാത്തവർക്ക് ഉള്ളത്. ഒന്ന് ഓട്ടോമാറ്റിക്കലി ആസക്തി ഉള്ളവർക്ക്, ഭഗവാനില് ആസക്തി ഉള്ളവർക്ക്, ഒന്ന് ആസക്തി ഇല്ലാത്തവർക്കുള്ളത്. ആസക്തി ശരിക്കും ഉണർന്നു വരാത്തവർക്ക് വേണ്ടിയുള്ളത്. അതിലെങ്ങനെയാ ചെയ്യുന്നത്? ഈ രണ്ട് വിഭാഗത്തിൽപ്പെട്ടവർക്കും രണ്ടാമത്തെ വിഭാഗത്തിൽപ്പെട്ടവർക്ക് എന്താണ് ചെയ്യുന്നത്? വിധിപൂർവമായിട്ടുള്ള നിബന്ധനകൾ ആചരിക്കേണ്ടതായിട്ട് വരും. അത് അനുഷ്ഠിച്ച് ക്രമേണ നമുക്ക് എന്ത് വരുത്താൻ പറ്റും? ഭഗവാനിൽ ആസക്തി ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പൊ എല്ലാവരുടെ മനസ്സിൽ എന്തുണ്ട്? ഭഗവാനോടുള്ള ഒരു പ്രേമം, സ്നേഹം എല്ലാവരുടെ ഉള്ളിലും ഉറങ്ങിക്കിടക്കുന്നത്. അത് പല രീതിയിലാണെന്ന് മാത്രമുള്ളത്. ഈ ഭൗതിക ബന്ധനത്തിൽ ആ മാലിന്യം കൊണ്ട് കിടക്കുന്ന കാരണം അത് മൂടിക്കെടുക്കായിരിക്കും ചെയ്യുന്നത്. അപ്പൊ നമ്മള് ആ മനസ്സിനെ ശുദ്ധീകരിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ഉറങ്ങിക്കിടക്കുന്ന ആ ഭഗവാന്റെ പ്രേമത്തെ, കൃഷ്ണപ്രേമത്തെ നമുക്ക് ഉണർത്തുവാനായിട്ട് സാധിക്കും. അതെങ്ങനെയാണ്? ആ ഭക്തി യോഗത്തിന്റെ ആ വിധിപൂർവമായിട്ടുള്ള ആ നിയമങ്ങൾ നമ്മൾ പരിശീലിക്കണം. അതിന് നമുക്ക് ആരുടെ സഹായം വേണം? നമുക്കൊരു ട്രെയിനിങ് അത്യാവശ്യമാണ് അതിന് അല്ലെ. അതിനൊരു ഗുരുവിന്റെ സഹായം നമുക്ക് ആവശ്യമാണ്. ആ ഗുരുവിലൂടെ നമ്മളെ ദിനചര്യകള്, നമ്മളെ ഡെയിലി റുട്ടീൻസ് നമ്മൾ എന്ത് ചെയ്യണം? ചിട്ടപ്പെടുത്തി എടുക്കണം. പ്രഭാതത്തിൽ ഉണർന്ന് സ്നാനം ചെയ്യുക, അതിനുശേഷം ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കുക, ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുക, ഭഗവാന് വേണ്ടി പൂക്കൾ ശേഖരിക്കുക, മാല കെട്ട, നിവേദ്യം തയ്യാറാക്കുക, പ്രസാദം ഭക്ഷിക്കുക. ഇങ്ങനെ പ്രസാദം ഭക്ഷിക്കുന്നതും എന്താണ്? ഒരു സേവയാണ്. കാരണം ഭഗവാന്റെ കാരുണ്യാണ് നമ്മൾ സ്വീകരിക്കുന്നത്. അതും നമ്മൾ എന്താണ്? ഒരു സേവ തന്നെയാണ്. അങ്ങനെ ഭക്തൻ തുടർന്ന് പോയി ഈ പറഞ്ഞ നിബന്ധനകളെല്ലാം അനുസരിച്ച് അത് ചെയ്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ശുദ്ധ ഭക്തന്മാരിൽ നിന്ന് ഭഗവത്ഗീതയും ഭാഗവതം ഒക്കെ കേൾക്കാം. ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഈ പരിശീലനം കൊണ്ട് ആർക്കും എവിടേക്ക് എത്താൻ പറ്റും? ഭഗവത് പ്രേമത്തിന്റെ ആ തലത്തിലേക്ക് ഉയരാനായിട്ട് സാധിക്കും. അപ്പൊ ഒന്ന് നമ്മള് ഇതെല്ലാം നമ്മള് ഓട്ടോമാറ്റിക്കലി ചെയ്തു പോകണം. കാരണം നമുക്ക് ഭഗവാനോട് പ്രിയമുള്ളവർ ഇതെല്ലാം ഓട്ടോമാറ്റിക്കലി ചെയ്തു പോകും. ഒരു കൂട്ടർ എന്താണ്? അവർക്കത് ചെയ്യാനുള്ള താല്പര്യം കുറവായിരിക്കും. അവർ നിർബന്ധിച്ച് ചെയ്യിക്കേണ്ടി വരുന്ന പോലെ അല്ലെ. അപ്പൊ ഉണരാത്തവരായിരിക്കും ആസക്തി. അവരാണ് ഈ പറഞ്ഞ പോലെ ഒരു ഗുരുവിന്റെ കീഴിൽ ഒരു ട്രെയിനിങ് എടുത്തുകൊണ്ട് ഇത് ചെയ്ത് പിന്നെ അവർക്ക് എന്തുണ്ടായിക്കൊണ്ടിരിക്കും? അതിൽ ഭയങ്കര താല്പര്യം വന്നുകൊണ്ട് പിന്നെ അവർക്ക് അതിലേക്ക് എത്താനായിട്ട് സാധിക്കും. അങ്ങനെയാണ് ഈ രണ്ടാമത്തെ കൂട്ടർ. അപ്പൊ അങ്ങനെയും നിനക്ക് ചെയ്യാന്ന് പറയാണ്. അപ്പൊ ഒന്നുകിൽ നീ എന്ത് ചെയ്യണം? നിനക്ക് അറിയാവുന്ന പോലെ എല്ലാ കാര്യങ്ങളും കറക്റ്റ് ആയിട്ട് ചെയ്യുക. അല്ലെങ്കിൽ നീ ഒരു ഗുരുവിനെ സ്വീകരിച്ച് ആ ഗുരു പറയുന്നതനുസരിച്ച് നമ്മൾ ഓരോ ദിവസം ഒരു ടൈം ടേബിൾ
ഷെഡ്യൂൾ പോലെ നമ്മൾ എന്ത് ചെയ്യണം, ഈ പ്രവർത്തികളെല്ലാം ചെയ്ത് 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 പിന്നെ നമ്മളതൊരു ഭാഗമായിട്ട് മാറും അല്ലെ, സേവനം. അപ്പൊ അതങ്ങനെ ചെയ്ത് ചെയ്ത് നമുക്ക് ഭഗവാനെ പ്രാപിക്കാനായിട്ട് ചെയ്യാം. അപ്പൊ 2 തരത്തിൽ ചെയ്യാന്ന് പറയണേ. ഇനി അടുത്ത ശ്ലോകത്തിൽ എന്താ പറയണത്? അഭ്യാസേപി സമർത്ഥോസി മത്കർമ്മ പരമോ മംഭവ മദർത്ഥമപി കർമാണി കുർവൻ സിദ്ധിമവാപ്സ്യസി. ഇനി ഇത് നിനക്ക് സാധിച്ചില്ലെങ്കിൽ അടുത്ത സ്റ്റെപ്പ് പറയാണ്, ഭക്തിയോഗത്തിന് വേണ്ടുന്ന നിബന്ധനകൾ അനുഷ്ഠിക്കാൻ നിനക്ക് കഴിവില്ലെങ്കിൽ എനിക്ക് വേണ്ടി പ്രവർത്തിക്കാൻ ശ്രമിക്കൂ. എനിക്കായി പ്രവർത്തിക്കുന്നത് കൊണ്ട് തന്നെ നീ പരിപൂർണതയിലെത്തും. ഇവിടെ എന്താ പറയണത്? ഇനി ഭക്തിയോഗത്തിന്റെ വേണ്ടുന്ന ഈ നിബന്ധനകളൊന്നും നിനക്ക് അനുസരിക്കാൻ സാധിക്കില്ലെങ്കിൽ നീ എന്ത് ചെയ്യാ? എനിക്ക് വേണ്ടി പ്രവർത്തിക്കാം. എനിക്കായി പ്രവർത്തിക്കുന്നത് കൊണ്ടും നീ എന്ത് ചെയ്യും? നീ പരിപൂർണതയിലെത്തും എന്ന് പറയണം. അപ്പോ എന്താണ് അവിടെ സംഭവിക്കുന്നത്? അപ്പൊ ആധ്യാത്മിക ഗുരുവിന്റെ മേൽനോട്ടത്തില് ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ അനുഷ്ഠിക്കാനായിട്ട് ഒരാൾക്ക് സാധിക്കുന്നില്ലെങ്കിൽ അയാൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഭഗവാന് വേണ്ടിയിട്ട് കർമ്മങ്ങൾ ചെയ്യാനായിട്ട് സാധിക്കും. അങ്ങനെ പരിപൂർണതയിൽ എത്താനായിട്ട് അയാൾക്ക് സാധിക്കും. അപ്പൊ അത് എങ്ങനെയൊക്കെയാണ്? കൃഷ്ണാവബോധം പ്രചരിപ്പിക്കാനായിട്ട് ചെയ്യുന്ന പ്രവർത്തികൾ ഉണ്ടല്ലോ. കൃഷ്ണാവബോധം പ്രചരിപ്പിക്കാനായിട്ട് എന്തൊക്കെ പ്രവർത്തികളാണ് ചെയ്യുന്നത്? അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കുക. അങ്ങനെ ചെയ്തുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? ഈ കൃഷ്ണ ഭക്തിയിലേക്ക് വന്ന് പരിപൂർണത നേടാനായിട്ട് നമുക്ക് സാധിക്കും. പിന്നെ അതേപോലെ തന്നെ ഈ എന്താ പറയുക, അമ്പലങ്ങൾ പണിയാനായിട്ട് കൃഷ്ണാബോധത്തിനെ പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് അവിടെ പണിയാനായിട്ട്, അമ്പലം പണിയണമെങ്കിൽ നമുക്ക് സ്ഥലം വേണം, പൈസ വേണം, സംഘടന, തൊഴിൽ, ഇതൊക്കെ അത്യാവശ്യമാണല്ലേ ഇങ്ങനത്തെ. അപ്പൊ ഇങ്ങനത്തെ ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് യോജിച്ച സ്ഥലമോ പണോ പ്രവർത്തികളോ മനുഷ്യന്മാരെ ഇതൊക്കെ ചെയ്യാൻ വേണ്ട ആളുകളെ ഇതിനൊക്കെ സംഘടിപ്പിച്ച് കൊടുത്തും ഇതൊക്കെ എന്താണ്? സേവനം തന്നെയാണ്. ഇതൊക്കെ പക്ഷെ നമ്മൾ എന്താണ് ഈ ഭൗതിക ബോധത്തില് ചെയ്യുന്ന സേവനം പോലെ അല്ലാണ്ട് നമ്മൾ ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് ഇതെന്താണ്? ഇതെന്ത് സേവനമായിട്ട് മാറണം? ആധ്യാത്മികമായിട്ടുള്ള സേവനമായിട്ട് മാറാണ്. കാരണം നമ്മളെ ഭൗതിക ബോധത്തിലാണ് ഇത് ചെയ്തെങ്കിലും നമ്മൾ ചെയ്യുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ഭഗവാന്റെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് അല്ലെ. അമ്പലത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ട് കാര്യങ്ങൾ സ്വരുക്കൂട്ടാൻ വേണ്ടിയിട്ടൊക്കെയാണ് ചെയ്യണമെങ്കിൽ അത് മുഴുവനും എന്തിലേക്ക് മാറാണത്? ആധ്യാത്മികമായിട്ടുള്ള പ്രവർത്തനങ്ങളായിട്ട് മാറാണ്. അപ്പൊ അങ്ങനെ ചെയ്യാം. പിന്നെ സമ്പന്നനായിട്ടുള്ള ആൾക്ക് കൃഷ്ണാവബോധം പ്രചരിപ്പിക്കാനായിട്ട് ഒരു ഓഫീസോ ക്ഷേത്രമൊക്കെ ഉണ്ടാക്കി കൊടുക്കാം. പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കാനായിട്ട് സഹായിക്കാം. പിന്നെ ഇനി കർമ്മങ്ങളൊന്നും ഉപേക്ഷിക്കാൻ തയ്യാറല്ലാത്ത ഒരാളാണെങ്കിൽ അയാൾക്ക് എന്ത് ചെയ്യാം? അയാൾക്ക് കിട്ടുന്ന വരുമാനത്തിന്റെ ഒരു ചെറിയ ശതമാനം ഈ കൃഷ്ണാവബോധം പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ട് ചെലവാക്കാം. അങ്ങനെയൊക്കെ ചെയ്ത് അവർക്ക് എങ്ങനെയാണ്? അവർ പതുക്കെ അവർക്ക് പരിപൂർണതയിലേക്ക് ഉയരാനായിട്ട് സാധിക്കുമെന്ന് പറഞ്ഞതാണ്. അപ്പൊ അങ്ങനെ നമുക്ക് ചെയ്യാം. ഇവിടെ പിക്ചറിൽ കാണുന്നത് ലോർഡ് കൃഷ്ണാസ് ബില്യണയർ സർവന്റ്. അതാരാണ്? ആൽഫ്രഡ് ഫ്രോഡ് കമ്പനിയുടെ ചെയർമാൻ ആണ്. പ്രഭുപാദരുടെ ശിഷ്യനാണ്. അദ്ദേഹമാണ് മായപ്പൂരിലുള്ള ആ ടിഒപി ടെമ്പിള്, ചന്ദ്രോദയ ടെമ്പിളിന്റെ പണിക്ക് കുറെ പൈസ കൊടുത്ത് സഹായിച്ചതാരാണ്? അദ്ദേഹമാണ് അതിന്റെ പിന്നിൽ പ്രവർത്തിച്ചതെന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങനെ നമ്മളെ കൊണ്ട് എങ്ങനെയാണോ ചെയ്യാൻ സാധിക്കുന്നത് അങ്ങനെ പല രീതിയിലും നമുക്ക് ഭക്തിയുത സേവനങ്ങൾ ചെയ്യാനായിട്ട് സാധിക്കും. ഇപ്പൊ നമ്മൾ ഇവിടെ ഇരുന്ന് ഈ ക്ലാസ് കേൾക്കുന്നത്, ഈ ക്ലാസ്സിന്റെ ഈ സ്ലൈഡുകൾ, ഇതൊക്കെ ഉണ്ടാക്കി തരുന്നത് ആരാണ്? നമ്മുടെ കുറെ കുട്ടികളാണ് ഇതൊക്കെ ചെയ്തു തരുന്നത്. പഠിക്കുന്ന കുട്ടികള്, അങ്ങനത്തെവര്. അപ്പൊ അവരെ കൊണ്ടാവുന്ന രീതിയിലുള്ള സഹായങ്ങളാണ് അവരൊക്കെ നമുക്ക് ചെയ്തു തരുന്നത്. അപ്പൊ ഇതിന്റെ പിന്നില് കുറെ പേര് പ്രവർത്തിക്കുന്നുണ്ട്. അവരൊക്കെ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? നമ്മളെ പോലെ തന്നെ ഓരോ ഭക്തിയുടെ സേവനങ്ങളാണ് അവരും ചെയ്തുകൊണ്ടിരിക്കുന്നത്. സമ്പന്നനായ ഒരാൾക്ക് കൃഷ്ണാബോധം പ്രചരിപ്പിക്കാനായി ഓഫീസോ ക്ഷേത്രമോ ഉണ്ടാക്കുന്നത് സഹായിക്കും. ഇപ്പൊ നമ്മൾ പറഞ്ഞത്. പിന്നെ അല്ലെങ്കിൽ പുസ്തകം പ്രസിദ്ധീകരിക്കുന്നത് സഹായിക്കാം. ഇങ്ങനെ പ്രവർത്തിക്കാനുള്ള മേഖലകൾ പലതുമുണ്ട്. അത്തരം പ്രവർത്തികൾ താല്പര്യം വളർത്തിയെടുക്കുക. തന്റെ കർമ്മഫലങ്ങൾ ഉപേക്ഷിക്കാൻ സാധിക്കാത്ത ഒരാൾക്ക് ചെറിയൊരു ശതമാനം കൃഷ്ണാവബോധം പ്രചരിപ്പിക്കാനായിട്ട് ചെലവാക്കാം. കൃഷ്ണാവബോധത്തിന് വേണ്ടിയുള്ള ഈ സന്മനസാലുള്ള സേവനം ഈശ്വര പ്രേമത്തിന്റെ സമുന്നതിയിൽ എത്തിക്കാനും പരിപൂർണത നേടാനും സഹായകമാകും. അപ്പൊ ഇങ്ങനെയൊക്കെ ചെയ്തുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? കൃഷ്ണാവബോധം ഈശ്വര പ്രേമത്തിന്റെ സമുന്നതിയിലെത്താനും പരിപൂർണത നേടാനും സാധിക്കും. കൃഷ്ണാബോധം ഉണർത്തി കൊണ്ടുവരാനായിട്ട് സാധിക്കും. ഇത് നമ്മളെ ഇസ്കോൺ മാംഗ്ലൂരിലെ ലൈഫ് മെമ്പർഷിപ്പ് എടുക്കുന്നതിന്റെ ഒരു ഇതാണ് തന്നിരിക്കുന്നത്. പണ്ടത്തെ സ്ലൈഡ് കിടക്കുന്നത്. പിന്നെ കുറെ സേവകൾ, അന്നദാന സേവ, അങ്ങനെയൊക്കെ കുറെ സേവകളൊക്കെ അവിടെ ഉണ്ടല്ലോ അമ്പലത്തില്. അതാണ് പറയുന്നത്. അടുത്തത് എന്താ പറയുന്നത്? അഥൈതാതപ്യശക്തോസി കർത്തും മത്യോഗമാശ്രിതാഃ സർവകർമ്മ ഫലത്യാഗം തഥാ കുരു യഥാത്മവാൻ. എന്നെ കുറിച്ചുള്ള ഈ ബോധത്തോടു കൂടി പ്രവർത്തിക്കുവാൻ നിനക്ക് കഴിയുന്നില്ലെങ്കിൽ സർവകർമ്മങ്ങളെയും ത്യജിച്ച് ആത്മസ്ഥിതനായി തീരാൻ ശ്രമിക്കുക. ഇനി ഇതും നിനക്ക് പറ്റണില്ലെങ്കിൽ നീ എന്ത് ചെയ്യാം?
എന്നെ കുറിച്ചുള്ള ഈ ബോധത്തോടു കൂടി നിനക്ക് പ്രവർത്തിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ സർവകർമ്മ ഫലങ്ങളെയും ത്യജിച്ച് ആത്മസ്ഥിതനായിട്ട് തീരാൻ ശ്രമിക്കുക. അതെങ്ങനെയാ പറയണേ? കൃഷ്ണാവബോധ പ്രവർത്തനങ്ങൾക്ക് അനുഭാവം കാണിക്കാനായിട്ട് സാമൂഹികമായിട്ടോ രാഷ്ട്രീയമായിട്ടോ ഗാർഹികമായിട്ടോ മതപരമായിട്ടുള്ള പല കാരണങ്ങളും നമുക്ക് തടസ്സമായിട്ട് വരുന്നുണ്ടാവും. അപ്പൊ അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ നേരിട്ട് കൃഷ്ണാവബോധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നത് നമ്മളെ ബന്ധുക്കൾക്കൊക്കെ, നമുക്ക് ചില ബന്ധുക്കൾക്കൊന്നും താല്പര്യം ഉണ്ടാവണില്ല. അങ്ങനെ ഒരു സന്ദർഭം ഓരോരുത്തർക്കും ഉണ്ടെങ്കിൽ അവർക്ക് എന്ത് ചെയ്യാം? അവര് ചെയ്യുന്ന പ്രവർത്തികളുടെ ഫലങ്ങള് ഏതെങ്കിലും ഒരു നല്ല കാര്യത്തിന് വേണ്ടി അവർക്ക് ഉപയോഗിക്കാൻ ശ്രമിക്കാൻ പറ്റും. വീട്ടില് സപ്പോർട്ട് ഇല്ല, വീട്ടിലുള്ളവർക്കൊന്നും താല്പര്യം ഇല്ലെങ്കിൽ നമുക്ക് താല്പര്യമുണ്ട്, പക്ഷെ നമുക്ക് വീട്ടില് എന്താണ് പ്രോബ്ലംസ് ഇല്ലാതിരിക്കാനായിട്ട് നമുക്കത് ചെയ്യാൻ സാധിക്കുന്നില്ലെങ്കിൽ നമുക്ക് എങ്ങനെ ചെയ്യാം? നമുക്ക് നമ്മൾ ചെയ്യുന്ന എല്ലാ ഫലങ്ങളും, സകല പ്രവർത്തികളുടെ ഫലങ്ങളും ഏതെങ്കിലും ഒരു നല്ലൊരു കാര്യത്തിന് വേണ്ടിയിട്ട് നമുക്ക് വിനിയോഗിക്കാനായിട്ട് ശ്രമിക്കാം. അങ്ങനെ പിന്നെ അതുപോലെ തന്നെ കൃഷ്ണാവബോധ പ്രവർത്തനങ്ങളിൽ താല്പര്യമില്ലാത്തവർ ഏതെങ്കിലും ആസ്പത്രിക്ക് അല്ലെങ്കിൽ സാമൂഹികമായിട്ടുള്ള സ്ഥാപനങ്ങൾക്ക് അങ്ങനത്തേനൊക്കെ നമുക്ക് എന്ത് ചെയ്യാം? അങ്ങനെ സഹായിക്കാനായിട്ട് സാധിക്കും. അങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിലോ അതും ഒരു പരിത്യാഗമാണ്. നമ്മുടെ കർമ്മത്തിന്റെ ഫലം നമ്മൾ ത്യജിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ കർമ്മങ്ങൾ ത്യജിച്ചുകൊണ്ട് ക്രമേണ നമ്മളെ മനഃശുദ്ധി ഉണ്ടാവുന്ന പറഞ്ഞ, അങ്ങനെ നമ്മളെ മനഃശുദ്ധി വന്നുകൊണ്ട് നമുക്ക് കൃഷ്ണാവബോധത്തിലോട്ട് ഉയരാനായിട്ട് നമുക്ക് സാധിക്കും. പിന്നെ നമ്മൾക്കറിയാം ഈ സാമൂഹിക സേവനം, സാമുദായിക സേവനം, രാജ്യസേവനം, ഈ രാജ്യത്തിന് വേണ്ടിയുള്ള ത്യാഗം ചെയ്യുന്നതൊക്കെ ഉണ്ടല്ലോ, അതും ഒരു തരത്തിൽ എന്താണ് ഭക്തിപൂർവ്വം ചെയ്യുന്ന ഭഗവത് സേവനത്തിൽ ഏർപ്പെട്ട് ഉയർന്നു വരാനായിട്ട് സാധിക്കുന്ന പറയുന്നത്. കാരണം പരമലക്ഷ്യത്തെ മുൻനിർത്തി ത്യാഗത്തിന് സന്നദ്ധമാകുന്ന ഒരാൾക്ക് പരമലക്ഷ്യം കൃഷ്ണനാണെന്ന് അറിയുന്നുണ്ടാവില്ല, പക്ഷേ ത്യാഗത്തിന്റെ ഫലമായിട്ട് അയാൾക്ക് ക്രമേണ അയാൾക്ക് എന്താണ് ആ ഒരു അറിവ് വരാണ് ചെയ്യുന്നത്, ആ ഒരു അറിവ് സിദ്ധിക്കുകയാണ് ചെയ്യുന്നത്, കിട്ടുകയാണ് ചെയ്യുന്നത്. അപ്പൊ അങ്ങനെയും നമുക്ക് എന്തിലോട്ട് വരാൻ സാധിക്കും? കൃഷ്ണാവബോധത്തിലൂടെ ഉയർന്നു വന്ന് പരിപൂർണം നേടാനായിട്ട് സാധിക്കുമെന്ന് ഭഗവാൻ പറഞ്ഞതാണ്. അടുത്തതിൽ എന്താ പറയണത്? ശ്രേയോ ഹി ജ്ഞാനം അഭ്യാസ്യാത് ജ്ഞാനാധ്യാനം വിശിഷ്യത്തെ ധ്യാനാത് കർമ്മ ഫലത്യാഗാസ്ത്യാഗാചാന്തി ചാന്തിരനന്തരം. എന്താ പറഞ്ഞ, നിനക്കിത് പരിശീലിക്കാൻ സാധ്യമല്ലെങ്കിൽ ജ്ഞാനാർജനത്തിന് ശ്രമിക്കുക. ഇനി ഇതും നിനക്ക് പറ്റുന്നില്ലെങ്കിൽ അടുത്ത വഴി എന്താ പറഞ്ഞത്? ജ്ഞാനാർജനത്തിന് ശ്രമിക്കുക, ജ്ഞാനം ആർജിക്കാനായിട്ട് ശ്രമിക്കുക. ജ്ഞാനത്തെക്കാൾ ശ്രേഷ്ഠമാണ് ധ്യാനം, ആ ധ്യാനത്തെക്കാൾ വിശിഷ്ടമാണ് കർമ്മഫലങ്ങളെ ത്യജിക്കൽ. എന്തെന്നാൽ ത്യാഗത്താൽ മനഃശാന്തി ലഭിക്കും. അപ്പൊ ഈ പറഞ്ഞ മെത്തേഡും ഈ സാമൂഹികമായിട്ടുള്ള രീതിയിൽ നമുക്ക് ചെയ്യാന്ന് പറഞ്ഞില്ല. ഇനി അതും നിനക്ക് സാധിക്കുന്നില്ലെങ്കിൽ അടുത്ത സ്റ്റെപ്പ് എന്താ പറയണത്? ജ്ഞാനം ആർജിക്കാൻ ശ്രമിക്കുക, അറിവ് നേടാൻ ശ്രമിക്കുക. ഭഗവാനെ കുറിച്ചിട്ടുള്ള ആ ജ്ഞാനത്തെക്കാൾ ശ്രേഷ്ഠമാണ് എന്ത്? ധ്യാനത്തെക്കാൾ വിശിഷ്ടമാണ് കർമ്മഫലങ്ങളെ ത്യജിക്കൽ. അപ്പൊ എന്തെന്നാൽ ത്യാഗത്താൽ നമുക്ക് എന്ത് ലഭിക്കുന്ന പറയണത്? മനഃശാന്തി ലഭിക്കും. അപ്പൊ അങ്ങനെ അതിന് ജ്ഞാനം നേടിക്കഴിഞ്ഞ് ഭഗവാനെ കുറിച്ച് മനസ്സിലായി കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? നമുക്ക് ഇഷ്ടമുള്ള ഭഗവാന്റെ രൂപത്തെ നമ്മൾ ധ്യാനിക്കാൻ ശ്രമിക്കും. ആ ധ്യാനത്തിലൂടെ നമ്മൾ എന്ത് ചെയ്യാൻ ശ്രമിക്കും? സാക്ഷാത്കാരത്തിന് ശ്രമിക്കും, അല്ലെ? അങ്ങനെ നമുക്ക് എന്ത് ലഭിക്കുന്ന പറഞ്ഞത്? പരിപൂർണതയിലെത്താനായിട്ട് സാധിക്കും, മനഃശാന്തി ലഭിക്കുമെന്നാണ് പറയുന്നത്. അപ്പൊ ഭക്തിപൂർവമായിട്ടുള്ള സേവനം രണ്ടു തരത്തിൽ നമുക്ക് പറയാം. ഒന്ന് നിബന്ധനകൾക്ക് വഴങ്ങിക്കൊണ്ടുള്ള സേവനം, ഒന്ന് പരമപുരുഷനിലെ പൂർണ്ണ ആസക്തിയോടെ നമ്മൾ ചെയ്യുന്ന സേവനം. അപ്പൊ ഭഗവാന്റെ കൃഷ്ണാവബോധത്തിന്റെ നിബന്ധനകൾക്ക് വഴങ്ങാത്തവരെന്ത് ചെയ്യണം? ജ്ഞാനാർജനത്തിന് ശ്രമിക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം അവരെന്താണ്? ജ്ഞാനത്താല് ഭഗവാന്റെ സ്വരൂപം എന്തെന്നാണ് അവർക്ക് മനസ്സിലാക്കാൻ കഴിയും. ക്രമേണ ആ ജ്ഞാനം അവരെന്തിലേക്ക് നയിക്കും? ധ്യാനത്തിലേക്ക് നയിക്കും. ആ ധ്യാനത്തില് ക്രമേണ ഭഗവാനെ സാക്ഷാത്കരിക്കാനായിട്ട് സാധിക്കും. ഇപ്പൊ നമ്മൾ പറഞ്ഞു ഇത്തരം. പിന്നെ അത് കഴിഞ്ഞിട്ട് ഭക്തിപരിതമായ സേവനത്തിൽ ഏർപ്പെടാത്തവർക്ക് ഏറ്റവും കൂടുതൽ നല്ലത് ഏതാണ്? ഈ പറഞ്ഞ മെത്തേഡാണ് നല്ലത്. അല്ലാത്തവർക്ക് എന്താണ്? മറ്റേ കൃഷ്ണാവബോധത്തിലൂടെ വരുന്നവർക്ക് പ്രോബ്ലം ഇല്ല. ഇവരെ കുറിച്ചാണ് ഇപ്പൊ നമ്മൾ പറഞ്ഞില്ല. അവരെന്ത് ചെയ്യണം? ജ്ഞാനാർജനത്തിന് ശ്രമിച്ചുകൊണ്ട് ജ്ഞാനത്തെക്കാൾ അപ്പൊ അവർക്ക് മനസ്സിലാവും, ധ്യാനിക്കാന്ന് മനസ്സിലാവും. ധ്യാനത്തിലൂടെ പിന്നെ ഭഗവാനെ പ്രാപിക്കാനായിട്ട് അവർക്ക് സാധിക്കുന്നതാണ്. അപ്പൊ ഈ ഒരു മെത്തേഡും കൂടി ആര് പറഞ്ഞുതരാണ് ഇവിടെ? ഭഗവാൻ അർജുനനോട് പറഞ്ഞു കൊടുക്കണം. അപ്പൊ ഇവിടെ 4 കാര്യങ്ങൾ ഭഗവാൻ ഇപ്പൊ അർജുനന് പറഞ്ഞു കൊടുത്തു. ഇനി അടുത്ത ശ്ലോകത്തിൽ എന്താ പറഞ്ഞത്? അദ്വേഷ സർവഭൂതാന മൈത്ര കരുണ ഏവച നിർമ്മമോ നിരഹങ്കാര സമദുഃഖ സുഖാക്ഷമി
സന്തുഷ്ട സതതം യോഗി യാഥാത്മാ ദൃഢ നിശ്ചയ മയ്യർപ്പിത മനോ ബുദ്ധിർയോ മത്ഭക്ത സമേ പ്രിയ. മാത്സര്യം കൂടാതെ സർവ്വജീവസത്തകൾക്കും സുഹൃത്തായി ഒന്നിലും അവകാശബോധവും മിഥ്യ അഹങ്കാരവും ഇല്ലാതെ സുഖദുഃഖങ്ങളിൽ സമനില കൈക്കൊണ്ട് ക്ഷമാശാലിയായും സദാ സംതൃപ്തനായും നിയന്ത്രിതാത്മാവുമായും മനസ്സും ബുദ്ധിയും എന്നിൽ ഉറപ്പിച്ച ദൃഢനിശ്ചയത്തോടെ ഭക്തിയുടെ സേവനം അനുഷ്ഠിക്കുന്ന എന്റെ ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയങ്കരനാണ്. ഇവിടെ എന്താ പറയണ, ഭഗവാൻ പറയാണ് ഈ ഭക്തന്മാര് ഭഗവാനെ സേവിക്കാനായിട്ട് എങ്ങനത്തെ ഗുണത്തോടു കൂടിയാണ് ഭഗവാനെ സേവിക്കേണ്ടതെന്ന്, ഒരു ഭക്തന് ഉണ്ടാവേണ്ട ഒരു ഗുണങ്ങളെ കുറിച്ചാണ് ഇവിടെ വിവരിക്കുന്നത്. ഭക്തിയുടെ സേവനം എന്ന വിഷയത്തിൽ ഒരു ഭക്തന് ഉണ്ടാവേണ്ട ഗുണങ്ങളെ കുറിച്ചാണ് ഇവിടെ പറഞ്ഞുകൊടുക്കുന്നത്. അതെങ്ങനെയായിരിക്കണം? മാത്സര്യം ഉണ്ടാവാൻ പാടില്ല, സർവ്വ ജീവാത്മാക്കളോടും സുഹൃത്തായിരിക്കണം, ഒന്നിലും അവകാശബോധം ഉണ്ടാവാൻ പാടില്ല, മിഥ്യാഹങ്കാരം ഉണ്ടാവാൻ പാടില്ല, സുഖദുഃഖങ്ങളിൽ സമനിലയായിരിക്കണം, ക്ഷമാശാലി ആയിരിക്കണം, സദാ സംതൃപ്തനായിരിക്കണം, നിയന്ത്രിതമായിട്ടുള്ള ആത്മാവും മനസ്സും ബുദ്ധിയും എന്നിൽ ഉറപ്പിച്ച് ദൃഢനിശ്ചയത്തോടെ ഭക്തിയുടെ സേവനം ചെയ്യുന്ന ഭക്തൻ ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവരാണെന്ന് പറയണം. അപ്പൊ ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ട ഭക്തന്മാര് ഏതൊരവസ്ഥയിലും എന്താണ്, അവരൊരിക്കലും ഈർഷ്യാലുക്കളാവില്ല, അവര് ഒരിക്കലും അസ്വസ്ഥരാകുന്നില്ല, അവരുടെ ശത്രുക്കളോട് പോലും അവർക്ക് എന്തുണ്ടാവില്ല, വൈര്യം ഉണ്ടാകുന്നില്ല. അവര് ചിന്തിക്കുന്നത് എങ്ങനെയാണ്? അവർ ചിന്തിക്കുന്നത് താൻ മുമ്പ് ചെയ്തിട്ടുള്ള എന്തെങ്കിലും തെറ്റിന്റെ ഫലമായിട്ടായിരിക്കും അവർക്ക് എന്നോട് ദേഷ്യം ഉണ്ടായത്, അതുകൊണ്ട് അവരോട് നമ്മൾ എന്ത് പാടില്ല, അവരോട് എതിർക്കാൻ പാടില്ല, പൊറുക്കുകയാണ് വേണ്ടെന്നാണ് ഈ ഭക്തന്മാര് ചിന്തിക്കുന്നത്. ഭക്തൻ ഏതെങ്കിലും ദുഃഖമോ എന്തെങ്കിലും കുഴപ്പമൊക്കെ ഉണ്ടായി കഴിഞ്ഞാല് ഭഗവാൻ തന്നോട് കരുണ കാണിച്ചു എന്നായിരിക്കും അയാൾ ഓർക്കുന്നത്. ഇത് താൻ ചെയ്ത പ്രവൃത്തികൾ അനുസരിച്ച് ഇതിലും വലുത് എന്തോ ആണ് എനിക്ക് വരാണ്ടിരുന്നത്, പക്ഷെ ഭഗവാന്റെ കാരുണ്യം കൊണ്ട് എനിക്കത് ഇത്രയേ കിട്ടിയുള്ളൂ എന്ന് ആര് ചിന്തിക്കാണ്? ഭക്തന്മാര് ചിന്തിക്കാണ്. അത്രയും ക്ലേശങ്ങൾ വരുമ്പോഴും ഭക്തന്മാർ എപ്പോഴും എങ്ങനെയായിരിക്കും? അപ്പൊ ശാന്തന്മാരായിരിക്കും, സ്വസ്ഥരായിരിക്കും, ശത്രുക്കളോട് പോലും അവര് കനിവ് പുലർത്തുന്നവരായിരിക്കും. അങ്ങനെയുള്ളവരാണ് ആര്? ഭഗവാന്റെ ഭക്തന്മാരെന്ന് പറഞ്ഞു. അവര് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണെന്ന് ഭഗവാൻ ഇവിടെ പറഞ്ഞു തരാണ്. യസ്മാൻ നോദിജതേ ലോകോ ലോകോ നോജിതിജതേ ചയഃ ഹർഷാമർഷ ഭയോദൈഗർ മുക്തോ യാസചമേ പ്രിയഃ. ആരാലാണോ ആർക്ക് ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാത്തത്, ആരാണോ ഏതൊരുവനാലും അസ്വസ്ഥനായി തീരാത്തത്, സുഖദുഃഖങ്ങളിലും ഭയോത്കണ്ഠകളിലും സമചിത്തനായിരിക്കുന്നവരാരാണോ, അങ്ങനെയുള്ള ഭക്തൻ എനിക്ക് വളരെ പ്രിയപ്പെട്ടവനാണ്. ഇവിടെ എന്താ പറയണത്? ആരാലാണോ ആർക്കും ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാത്തത്, ഒരു ഭക്തന്റെ ഗുണവിശേഷങ്ങൾ തന്നെ വീണ്ടും വീട്ടിലും പറഞ്ഞിരിക്കുന്നത്, അവർക്ക് ആർക്കും ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാവില്ല, ഏതൊരു വനാലും അസ്വസ്ഥനാകുന്നില്ല. ഒരു ഭക്തനെ കൊണ്ട് ആർക്കും അസ്വസ്ഥത ഉണ്ടാവുന്നില്ല, ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്നില്ല, സുഖദുഃഖങ്ങളോ ഭയ ഉത്കണ്ഠകളോ ഒക്കെ വരുമ്പോ എങ്ങനെയായിരിക്കും? സമചിത്തനായിരിക്കും. സുഖം വന്നാലും ദുഃഖം വന്നാലും ഒരേ മനോഭാവത്തോടെ ആയിരിക്കും, ഭയം വന്നാലും ഉത്കണ്ഠ വന്നാലും ഒരേ മനോഭാവത്തോടെ ആയിരിക്കും. അങ്ങനെയുള്ള ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണെന്ന് ആര് പറയാണ്? ഇവിടെ ഭഗവാൻ പറഞ്ഞു തരാണ്. അപ്പൊ ഭക്തന്റെ ഗുണവിശേഷങ്ങളാണല്ലോ ഇതൊക്കെ പറഞ്ഞു. ഒരു ഭക്തൻ ആരോടത്തും ആശങ്ക ഉണ്ടാവുന്നില്ല, എന്താ പറയണത്, ഭയത്തിനോ അസന്തുഷ്ടിക്കോ ഒന്നും ഇടയാകുന്നില്ല. ഏതൊരു വിധത്തിലും ഒരാളെയും ബുദ്ധിമുട്ടിക്കാൻ ആര് തയ്യാറല്ല? ഭക്തന്മാര് തയ്യാറല്ല. അങ്ങനെ ഏതൊരു സമയത്തും അവരെന്താണ് തന്നെ എന്തെങ്കിലും വിഷമിപ്പിക്കേണ്ട രീതിയിൽ മറ്റുള്ളവർ പെരുമാറിയാൽ തന്നെ അയാളില് ഒരു കുലുക്കവും കാണുന്നുണ്ടാവില്ല. ഭഗവാന്റെ കരുണ മൂലം എന്താ ചിന്തിക്കേണ്ടത്? മറ്റുള്ളവരോട് ശോഭിക്കുക അങ്ങനത്തെ പ്രവൃത്തികളൊന്നും ആര് കാണിക്കുന്നില്ല? ഭക്തന്മാര് കാണിക്കുന്നില്ല. എപ്പോഴും കൃഷ്ണാവബോധത്തിൽ മുഴുകിയിരിക്കുന്നതുകൊണ്ട് ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുക, ഭൗതികപരമായിട്ടുള്ള യാതൊന്നും ഭക്തന്മാരെ ബാധിക്കുന്നില്ല എന്നാണ് ഈ ശ്ലോകത്തില് പറഞ്ഞത്. അപ്പൊ ഇവിടെ നമുക്കറിയാം ചിത്രകേതു മഹാരാജാവിന്റെ ഒരു കഥ പറയുന്നുണ്ട്, സമയമില്ലാത്തതുകൊണ്ട് അത് ജസ്റ്റ് ഒന്ന് പറയാണ്. അപ്പോ ആ ചിത്രകേതു മഹാരാജാവിനെ പാർവതി ദേവി ശപിക്കുകയാണ് ചെയ്യുന്നത്. പാർവതി ദേവിക്ക് ചിത്രകേതു മഹാരാജാവ് ഇങ്ങനെ ചിരിച്ചപ്പോ ഇഷ്ടാവാത്ത കൊണ്ട് ശപിക്കുകയാണ്. പക്ഷെ ആ ചിത്രകേതു മഹാരാജാവ് എന്താ ചിന്തിക്കുന്നത്, എന്താ പറഞ്ഞത്, അതും സന്തോഷത്തോടെ സ്വീകരിക്കുകയാണ് ചെയ്യുന്നത്. അതാണ് ഒരു ഭക്തൻ. ആ ഭക്തൻ ഒരിക്കലും ആ മനോഭാവത്തിൽ ഒരിക്കലും വ്യത്യാസം ഉണ്ടാകുന്നില്ല. ദേഷ്യമോ അതെന്തുകൊണ്ട് ചെയ്തു എന്താന്നൊന്നുമില്ല, അത് സന്തോഷത്തോടെ സ്വീകരിക്കുകയാണ് ചെയ്യുന്നത്. അതങ്ങനെയാണ് ഭക്തൻ എന്ന് പറയാണ്. അനാപേക്ഷാശുചിർ ദക്ഷ ഉദാസീനോ ഗതാവ്യതഃ സർവാരംഭ പരിത്യാഗി യോ മത്ഭക്ത സമേ പ്രിയഃ. ഇനി സാധാരണ കർമ്മക്രമങ്ങളെ ഒന്നിനെയും ആശ്രയിക്കാത്തവനും വിശുദ്ധനും നിപുണനും ഉത്കണ്ഠ വ്യഥ എന്നിവയില്ലാത്തവനും ഫലം ഉദ്ദേശിച്ച് പ്രവർത്തിക്കാത്തവനുമായ എന്റെ ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. ഇനി ഒന്നും കൂടി പറയാണ്, സാധാരണ കർമ്മക്രമങ്ങൾ ഒന്നിനെയും
ആരെയും ആശ്രയിക്കാതെ വിശുദ്ധനും നിപുണനും ഉത്കണ്ഠ വ്യഥ എന്നിവയില്ലാത്തവനും ഫലം ഉദ്ദേശിച്ച് പ്രവർത്തിക്കാത്തവനായ ഭക്തനും എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. അപ്പൊ ഒരു ഭക്തൻ ആരെങ്കിലും പണം നൽകി കഴിഞ്ഞാൽ തെറ്റെന്നല്ല പറയുന്നത്. പക്ഷെ പണത്തിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യാൻ പാടില്ല? ആ ഭക്തന് യത്നിക്കാൻ പാടില്ല. ഈശ്വരന് കാരണം കൊണ്ട് ഇപ്പൊ ധനം ലഭിക്കുകയാണെങ്കിൽ അയാൾക്ക് അത് സ്വീകരിക്കുന്നതുകൊണ്ട് വിരോധമില്ല. പക്ഷെ ഭക്തൻ എങ്ങനെ ചെയ്യാൻ പാടില്ല? പണത്തിന് വേണ്ടിയിട്ടൊന്നും ചെയ്യാനായിട്ട് പാടില്ല. പിന്നെ ഭക്തൻ ദിവസേന ഭക്തിയുടെ സേവനങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുക, രണ്ടു നേരം സ്നാനം ചെയ്ത് സ്വാഭാവികമായിട്ട് ബാഹ്യമായിട്ടും ആന്തരികമായിട്ടുള്ള ശുദ്ധിയൊക്കെ ഉണ്ടാക്കി എന്ത് ചെയ്യണം? ഭഗവാന്റെ ഭക്തനായിട്ടിരിക്കാനായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കേണ്ടത് ആരാണ് ചെയ്യേണ്ടത്? ഭക്തന്മാർ ചെയ്തുകൊണ്ടിരിക്കണം. അങ്ങനെ ഫലമൊന്നും ഉദ്ദേശിക്കാതെ ഭക്തിയുടെ സേവനത്തിന്റെ പ്രമാണങ്ങൾക്കെതിരായിട്ടുള്ള യാതൊരു പ്രവൃത്തിക്കും ആരും ഒരുങ്ങില്ല, ഭക്തന്മാർ ഒരുങ്ങില്ല. പിന്നെ ഇപ്പൊ അതിനുദാഹരണം പറയുകയാണെങ്കിൽ ഭക്തി മുന്നോട്ട് കൊണ്ടുപോകാനായിട്ടുള്ള എന്തെങ്കിലും കാരണം ഉണ്ടെങ്കിൽ അതിനു വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യും. അല്ലാത്ത പ്രവർത്തനങ്ങൾക്കൊന്നും ആർക്ക് താല്പര്യം ഉണ്ടാവില്ല? ഭക്തന്മാർക്ക് താല്പര്യം ഉണ്ടാവില്ല. ഒരു ഭക്തൻ എഞ്ചിനീയർ ആണ്, ഒരു ഭക്തനാണ്. ആ ഒരു ഭക്തൻ എന്താണ് വീട്ടില് നമ്മളുടെ ബന്ധത്തിലുള്ള ആരെങ്കിലും ഒരു വീട് പണിയാനായിട്ട് ഒന്ന് സൂപ്പർവൈസിങ് ചെയ്യുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആൾക്ക് താല്പര്യം ഉണ്ടാവില്ല. കാരണം എന്താണ്? അയാൾക്ക് അതുകൊണ്ട് യാതൊരു കാര്യവും ഉണ്ടാവുന്നില്ല. അയാൾക്കത് താല്പര്യം ഉണ്ടാവുന്നില്ല. അതിന് വേണ്ടിയിട്ട് ബുദ്ധിമുട്ടുകൾ സഹിക്കാൻ ഓൾറെഡി അയാൾക്ക് ജോലിയുണ്ട്. എക്സ്ട്രാ ടൈമിൽ ഇതൊന്ന് നോക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അയാൾക്ക് അതിൽ താല്പര്യം ഉണ്ടാവണമെന്നില്ല. അയാളതിന് സമയം കണ്ടെത്താൻ ഇഷ്ടം ഉണ്ടാവില്ല. പക്ഷെ നേരെ മറിച്ച് ഭഗവാന്റെ ഒരു അമ്പലം പണിയാണ്, അതിന്റെ സൂപ്പർവിഷൻ നോക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അയാള് സമയം ഉണ്ടാക്കിയിട്ട് അത് ചെയ്യും. കാരണം എന്താണ്? അത് അയാളുടെ ആധ്യാത്മിക പുരോഗതിക്ക് ഗുണം ചെയ്യുന്നത് മാത്രമല്ല, ഭഗവാന് വേണ്ടിയിട്ടാണ് അത് ചെയ്യുന്നത്. അതൊരു ആധ്യാത്മിക പ്രവർത്തനമായിട്ട് മാറാണ് ചെയ്യുന്നത്. അപ്പൊ അതിന് അയാൾക്ക് താല്പര്യം ഉണ്ടാകും. കാരണം അങ്ങനെയായിരിക്കും ആര് പറയുന്നത്? ഭക്തന്മാരെന്ന് പറയുന്നത്. യോ ന ഹൃഷ്യതി ന ദ്വേഷ്ടി ന ശോചതി ന കാംക്ഷതി ശുഭാശുഭ പരിത്യാഗി ഭക്തിമാന്യ സമേ പ്രിയഃ. ഇനി സന്തോഷിക്കുകയോ ദ്വേഷിക്കുകയോ ദുഃഖിക്കുകയോ ആഗ്രഹിക്കുകയോ ചെയ്യാത്തവനും ശുഭങ്ങളെയും അശുഭങ്ങളെയും ത്യജിച്ചവനുമായ ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. ഇനി ഒരു ഭക്തൻ എങ്ങനെയാണ്? സന്തോഷിക്കുന്നില്ല, ദ്വേഷിക്കുന്നില്ല, ദുഃഖിക്കുന്നില്ല, ആഗ്രഹിക്കുന്നില്ല, ശുഭങ്ങളെയും അശുഭങ്ങളെയും ഒക്കെ ത്യജിച്ച ഒരു ഭക്തൻ ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവനാണെന്ന് പറയണം. അപ്പൊ ഒരു വിശുദ്ധ ഭക്തന് ഭൗതികമായിട്ടുള്ള ലാഭങ്ങളോ നഷ്ടങ്ങളോ സന്തോഷമോ സന്താപമോ ഒന്നും ഉണ്ടാകുന്നില്ല. അപ്പോ അയാൾ ഒന്നും ആഗ്രഹിക്കുന്നില്ല, ലഭിച്ചാലും ദുഃഖിക്കുന്നില്ല, ലഭിച്ചില്ലെങ്കിലും ദുഃഖിക്കുന്നില്ല. എല്ലാതും എന്താണ് പറഞ്ഞ ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ചാണ് നടക്കുന്നത്. താൻ ആഗ്രഹിക്കുന്നത് കിട്ടിയില്ലെങ്കിൽ വിഷമം ഉണ്ടാവുന്നില്ല, അത് കിട്ടിയാലും അയാൾക്കൊന്നും തോന്നുന്നില്ല. ശുഭങ്ങളായിക്കോട്ടെ അശുഭങ്ങളായിക്കോട്ടെ എന്ത് വന്നാലും എല്ലാതും ഭഗവാന്റെ ഇച്ഛയാണെന്നാണ് ചിന്തിക്കുന്നത്, ഭക്തന്മാരെ ചിന്തിക്കുന്നത്. ഭക്തിയുടെ സേവനം നിറവേറ്റുന്നതിൽ യാതൊരു തടസ്സവും ഇല്ലാതെ ചെയ്താൽ മതിയെന്ന് മാത്രമാണ് ആര് ചിന്തിക്കുക? ഭക്തന്മാരെ ചിന്തിക്കുക. ഇവിടെ പ്രഹ്ലാദ് മഹാരാജ് എന്താണ്? അച്ഛൻ എത്ര ഉപദ്രവിച്ചു, എന്തൊക്കെ രീതിയിൽ ഉപദ്രവിച്ചിട്ടും അച്ഛനോട് ഒരു തരത്തിലും ദേഷ്യം ആർക്കുണ്ടായിരുന്നില്ല? പ്രഹ്ലാദ് കുമാരനുണ്ടായിരുന്നില്ല. കാരണം ഒരു വൈരാഗ്യം ആർക്കില്ല? ഈ ഭക്തന്മാർക്കില്ല. മറിച്ച് ഭഗവാന്റെ സേവനം തന്നെ ഭഗവാന്റെ ആ ഒരു സ്മരണയിൽ തന്നെ ഇരിക്കുകയാണ് ആര് ചെയ്യുന്നത്? പ്രഹ്ലാദ് കുമാരൻ ഇരിക്കുന്നത്. അങ്ങനെയാണ് ആര്? ഭക്തന്മാരെന്ന് പറയാണ്. സമാശത്രോച്ച മിത്രേച്ച തഥാ മാനാപമാനയോ ശീതോഷ്ണ സുഖ ദുഃഖേഷു സമസംഗ വിവർജിതഃ തുല്യ നിന്ദാസ്തുതിർമൗനി സന്തുഷ്ടോ യേന കേനചിത് അനികേത സ്ഥിരമതിർ ഭക്തിമാൻ മേ പ്രിയോ നരഃ. നോക്കണ്ട. ശത്രുക്കളിലും മിത്രങ്ങളിലും സമഭാവനയോടെ മാനാപമാനങ്ങൾ, ശീതോഷ്ണങ്ങൾ, സുഖദുഃഖങ്ങൾ, ആദരവും അനാദരവും, യശസ്, കീർത്തി ദുഷ്കീർത്തി എന്നീ ദ്വന്ദ്ങ്ങളെ ഒരേ വിധം കൈക്കൊണ്ട് അസത് സംഘത്തിൽ നിന്ന് എല്ലായ്പ്പോഴും മുക്തനും മൗനിയും ജ്ഞാനത്തിൽ ഉറച്ചവനും സദാ സംതൃപ്തനുമായി ഗാർഹിക മോഹം ഉപേക്ഷിച്ച് ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഭക്തൻ എനിക്ക് എത്രയും പ്രിയപ്പെട്ടവനാണ്. ഇനി ഇവിടെ എന്താ പറയണത്? ശത്രുക്കളിലും മിത്രങ്ങളിലും സമഭാവനയോടെ മാനം അപമാനം, ശീതവും ഉഷ്ണവും, സുഖവും ദുഃഖവും, ആദരവും അനാദരവും, യശസ് ദുഷ്കീർത്തി എന്നീ ദ്വന്ദ്ങ്ങളെ ഒരേ വിധം കൈക്കൊണ്ട് അസത് സംഘത്തിൽ നിന്ന് എല്ലായ്പ്പോഴും മുക്തനും മൗനിയും ജ്ഞാനത്തിൽ ഉറച്ചവനും സദാ സംതൃപ്തനുമായിട്ട് ഗാർഹിക മോഹം ഉപേക്ഷിച്ച് ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടുന്ന ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണെന്ന് പറയണം. അപ്പൊ ഇങ്ങനെയുള്ളവരെല്ലാവരും ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ടവനാണെന്ന് ഭഗവാൻ പറയണം. അപ്പൊ ശത്രുക്കളെ എല്ലാവരെയും സമഭാവനയോടെ കാണാം.
ഒരേ വിധത്തിൽ തന്നെ ചിന്തിച്ചുകൊണ്ടിരിക്കുക, അസംഗത്തിൽ നിന്ന് എപ്പോഴും മുക്തനായിക്കൊണ്ടിരിക്കുക, ഒരു ജ്ഞാനി, മൗനത്തിൽ നിൽക്കുക. അപ്പൊ ഭഗവാനെ കുറിച്ച് മാത്രം സംസാരിച്ചു കൊണ്ടിരിക്കുക, കൂടുതൽ സംസാരിക്കില്ല, അത്യാവശ്യമായിട്ട് സംസാരിക്കുള്ളൂ. സംസാരിക്കുന്നത് എങ്ങനെയായിരിക്കും? ഭഗവാനെ കുറിച്ച് മാത്രമായിരിക്കും. പിന്നെ കീർത്തി വന്നാലും ദുഷ്കീർത്തി വന്നാലും സുഖം വന്നാലും ദുഃഖം വന്നാലും അതിലൊക്കെ എന്താണ്? സമഭാവനയോടെ ആയിരിക്കും ആര് കാണുന്നത്? ഭക്തന്മാര് കാണുന്നത്. ഏതൊരവസ്ഥയിലും സന്തുഷ്ടനായിരിക്കും. കൊട്ടാരത്ത് താമസിക്കാൻ കൊടുത്താലും തെരുവിൽ താമസിക്കാൻ കൊടുത്താലും ഒരേ ഭാവനയോടെ ആയിരിക്കും. ഭക്ഷണം നന്നായിട്ട് പ്രസാദം കഴിക്കാൻ കിട്ടിയാലും ഭക്ഷണം കിട്ടിയില്ലെങ്കിലും ഒരേ ഭാവത്തോടെ ആയിരിക്കും. അങ്ങനെയുള്ള ഭക്തന്മാര് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണെന്ന് പറയാണ് ഇവിടെ അംബരീഷ് മഹാരാജാവ്. അംബരീഷ് മഹാരാജാവിനെ ദുർവാസ മഹർഷി എന്താണ് ശപിക്കുകയുണ്ടായിരുന്നു. ഒരു ഏകാദശി വ്രതത്തിന്റെ ഒരു കഥയായിട്ട് ബന്ധപ്പെട്ട് വരുന്നതാണ്. പക്ഷെ ആ ശാപം കിട്ടിയപ്പോഴും അംബരീഷ് മഹാരാജാവിന് യാതൊരുവിധ മാറ്റം ഉണ്ടായിരുന്നില്ല. കാരണം അത് സന്തോഷത്തോടെ സ്വീകരിക്കുകയാണ് ചെയ്തത്. ലാസ്റ്റ് എന്താ പറയണത്, ആ ദുർവാസ മഹർഷിക്ക് മനസ്സിലാകണം ഒരു ഭക്തന്റെ ഒരു ക്വാളിറ്റി. കാരണം സമഭാവനയോടെ യാതൊരു വിധത്തിലുള്ളൊരു ഭാവമാറ്റവും ഇല്ലാതെ അത് ശിരസ വഹിച്ച്, അത് ഭഗവാന്റെ ഇച്ഛ അങ്ങനെയാണെങ്കിൽ അത് നടന്നോട്ടെ എന്നുള്ളൊരു ഭാവമാണ് ആർക്ക് എപ്പോഴും ഭക്തന്മാർക്കുള്ളതെന്ന് മനസ്സിലാകാണ് ഇവിടെ. അതാണ് ഒരു ഭക്തന്റെ ഒരു ക്വാളിറ്റിയാണ് നമുക്കിവിടെ പറയുന്നത്. ഏതു ധർമ്മ്യാമൃതാമിതം യഥോക്തം പരിപാസതേ ശ്രദ്ധധാന മത്പരമ ഭക്താസ്തേ പ്രീവമേ പ്രിയ. നാശരഹിതമായ ഈ ഭക്തിയുടെ സേവനമാർഗം പിന്തുടർന്ന് എന്നെ പരമലക്ഷ്യമാക്കിക്കൊണ്ട് വിശ്വാസത്തോടു കൂടി പൂർണ്ണമായും എന്നിൽ മുഴുകുന്നവർ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരാണ്. ഇനി ഇവിടെ എന്താ ലാസ്റ്റ് ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നത്? നാശരഹിതമായി ഭക്തിയുടെ സേവന മാർഗം പിന്തുടർന്ന് എന്നെ പരമലക്ഷ്യമാക്കിക്കൊണ്ട് വിശ്വാസത്തോടു കൂടി പൂർണ്ണമായും എന്നിൽ മുഴുകുന്നവർ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണെന്ന് പറയാണ്. അപ്പൊ ഈ അധ്യായത്തില് ഏറ്റവും നാശരഹിതമായിട്ടുള്ള ഭക്തിയുടെ സേവന മാർഗമാണ് ഏറ്റവും പ്രധാനപ്പെട്ടെന്ന് പറയാണ്. അത് പരമലക്ഷ്യമാക്കിയിട്ട് വിശ്വാസത്തോടെ ഭഗവാനിൽ തന്നെ മുഴുകുന്നവര് ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവനായിരിക്കുന്നു ഈ ശ്ലോകത്തിലൂടെ പറഞ്ഞു തരാണ് ഭഗവാൻ. അപ്പൊ ഈ അതീന്ദ്രിയ സേവനം എന്ന ഈ പ്രക്രിയ ഭഗവാൻ പറയാണ് അതാണ് ഏറ്റവും പ്രിയപ്പെട്ടത്. അതില് ഏർപ്പെട്ടിരിക്കുന്നവരെയാണ് ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവരും ഭഗവാൻ സ്വീകരിക്കുന്നതെന്ന് ഭഗവാൻ നമ്മളെ അടുത്ത് പറയണം. അപ്പൊ ഭക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭക്തിയുടെ സേവനമാണ്. അത് ചെയ്യുന്നതാണ് ഏറ്റവും പരിപൂർണമായിട്ടുള്ളതും ഏറ്റവും നല്ലതെന്നുമാണ് ഭഗവാൻ ഈ അധ്യായത്തിലൂടെ അർജുനനിലൂടെ നമുക്കും പറഞ്ഞു മനസ്സിലാക്കി തരുന്നത്. അപ്പൊ ചോദ്യം എന്തായിരുന്നു ഫസ്റ്റ്? വ്യക്തിഗതവാദികളാണോ ഭഗവത് സേവനം ചെയ്യുന്നവര്, അവ്യക്തിഗതവാദികളാണോ ഏറ്റവും ഭക്തിയുടെ സേവനമാണോ ഏറ്റവും പരിപൂർണമായിട്ടുള്ളത് എന്നാണ് ചോദിച്ചത്. അപ്പൊ അതിന് ഉത്തരമായിട്ട് ഭഗവാൻ എന്നെ അർജുനന് പറഞ്ഞു കൊടുക്കാണ്, ഭക്തിപൂർവ്വം ചെയ്യുന്ന ഭഗവത് സേവനമാണ് സാക്ഷാത്കാരത്തിന് ഏറ്റവും ശ്രേഷ്ഠമായ പ്രക്രിയ എന്നുള്ളത് യാതൊരു സംശയവും ഇല്ല എന്ന് ഭഗവാൻ അർജുനനോട് ഇവിടെ പറഞ്ഞു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിന് നമ്മൾ എന്ത് ചെയ്യണം? സജ്ജനങ്ങളായിട്ടുള്ള ഒരു സഹവാസം നമുക്ക് ഉണ്ടാവണം. ഭക്തിപൂർവമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ട് താല്പര്യം ഉണ്ടാവണം. അതിന് നമ്മളൊരു ആധ്യാത്മിക ഗുരുവിനെ സമീപിച്ചുകൊണ്ട് അദ്ദേഹത്തിൽ നിന്ന് ശ്രവിക്കാൻ ശീലിക്കണം. അതുപോലെ തന്നെ ജപിക്കാൻ പഠിക്കണം. പിന്നെ എന്താണ്? വിധിക്കപ്പെട്ടുള്ള കർമ്മങ്ങളെല്ലാം ചെയ്യണം. വിശ്വാസം, ആസക്തി, ഭക്തി ഈ ഭാവത്തോടെ നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കണം. അതാണ് നമുക്ക് ഈ അധ്യായത്തിലൂടെ നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരുന്നത്. അതുകൊണ്ട് ഭഗവാനെ പ്രാപിക്കാനായിട്ട് ആത്മസാക്ഷാത്കാരത്തിനുള്ള ഏറ്റവും നല്ല മാർഗം ഭക്തിയുടെ സേവനമാണെന്ന് ഒരു സംശയവും ഇല്ലാത്ത രീതിയിൽ ഭഗവാൻ ഈ അധ്യായത്തിലൂടെ നമുക്ക് ക്ലിയർ ആക്കി തരാണ്. അപ്പൊ ഭക്തിയുടെ സേവനമാണ് ഭക്തിയിലേക്ക് മുന്നേറാനുള്ള ഏറ്റവും നല്ല വഴി എന്ന് അർജുനന് ഭഗവാൻ ഈ അധ്യായത്തിലൂടെ പറഞ്ഞു കൊടുക്കാണ്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരൂപശ്ച കൃപാ സിന്ധോഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്ത